ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു നമ്മൾ അറിവുള്ള ഒരു കാര്യം ഉണ്ടല്ലോ, തമസോമ ജ്യോതിർഗമയ. കേട്ടിട്ടില്ല അതെല്ലാരും? ഹരേഷ്ണ കൃഷ്ണ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടില്ലേ? അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക. ഹരേഷ്ണ അല്ലെ? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അല്ലെ? പിന്നെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അവിദ്യത്തിൽ നിന്ന് വിദ്യയിലേക്ക് അല്ലെ? അത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. ഇപ്പോഴും പലരും ഇരുട്ടിലാണ്, വെളിച്ചത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഹരേഷ്ണ ഇവിടെ കുറെ ബ്ലാങ്ക് സ്ക്രീനാണ് ഇരിക്കുന്നത്. ഹരേഷ്ണ ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാ. ഹരേഷ്ണ അപ്പോ ഹരേ കൃഷ്ണ പ്രഭു, നെറ്റിന്റെ പ്രശ്നം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഓഫാക്കി വെക്കുന്നത്. ആ കുഴപ്പമില്ല മാതാജി, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇടക്കിട്ട് മാത്രമുള്ളൂ. ഹരേഷ്ണ പലർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് രണ്ടൊന്ന് പ്ലസ് പോയിന്റ്സ് ഉണ്ട് നമ്മൾ വീഡിയോ ഓൺ ചെയ്യുന്നത്. ജനറൽ ആയിട്ട് ആത്മീയ ലെവൽ അവിടെ നിൽക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ അത് പല കാര്യങ്ങൾ നമ്മൾ പറയില്ല, അർജുനൻ ഒരു ഉപകരണമാണ് ശരിക്കും ഭഗവാന്റെ, വേറെ ഒന്നുമല്ല. പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു അറ്റൻഷൻ കിട്ടും. ബേസിക് ആയിട്ട് നമ്മൾ ക്ലാസ് എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കും ജനറൽ ആയിട്ട്. അപ്പൊ അതാണ് എല്ലാവരും വീഡിയോ ഓൺ ചെയ്യുന്ന അമ്പലത്തിൽ നിന്ന് കമ്പൽസറി എപ്പോഴും പറയുന്നത്. പിന്നെ നമ്മളൊരു സത്സംഗമാണ് അല്ലെ? അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയം വരും. അപ്പൊ ഒരു സത്സംഗമാണ്, എല്ലാവരും ഭക്തന്മാരാണ്. അങ്ങനെ കുറെ പ്ലസ് പോയിന്റ്സ് നമ്മൾ വീഡിയോ ഓൺ ചെയ്തിരുന്നാലുള്ള ഗുണമുണ്ട്. അതാണ് എപ്പോഴും പറയുന്നത്, വീഡിയോ ഓൺ ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം പലരും നാമഹട്ടയിൽ പോണവരില്ലേ ഇല്ലേ? അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം എല്ലാവരും ഭക്തന്മാരെ നമ്മൾ കാണണ്, അവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം, പ്ലസ് നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. പക്ഷെ നമുക്കും ഇവിടെ ഓൺലൈൻ അത് മുഴുവൻ പ്രാക്ടിക്കലല്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം അറ്റ്ലീസ്റ്റ് നമ്മൾ ഓൺ ചെയ്തിരുന്നു കഴിഞ്ഞാല് നമ്മൾ മറ്റുള്ളവരും നമ്മളും കാണും. അപ്പൊ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടും. അതിന് നമ്മൾ സത്സംഗം, ഇൻഡയറക്റ്റ് ഒരു സത്സംഗം കൂടിയാണ്. എന്റെ നെറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും ആ പ്രോബ്ലം തന്നെയാണ്. ഒരു സെക്കൻഡ്. ഇന്നലെ 8 സിദ്ധികളെ പറ്റിയല്ല പറഞ്ഞത് ആദ്യം? 8 സിദ്ധികൾ പറഞ്ഞു നമ്മള്. അപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ? നമ്മള് സിദ്ധികൾ പറഞ്ഞു, മുക്തികളും പറഞ്ഞിരുന്നില്ല അല്ലെ? ഇന്നലെ മുക്തികളും പറഞ്ഞു അല്ലെ? സിദ്ധികളും മുക്തികളും. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, നമ്മള് സിദ്ധി മുക്തി എന്ന് പറഞ്ഞത് ഭക്തിയിലെ ഏറ്റവും താഴ്ന്ന തലങ്ങളാണ് അതൊക്കെ അല്ലെ? ജനറൽ ആയിട്ട് പറയുമ്പോ. കാരണം നമ്മൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് നമ്മളെല്ലാവരും ഭക്തന്മാരാണ്, ഒരു സംശയമൊന്നുമില്ല. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോവാ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വലിയ ഭക്തന്മാരായെന്നുള്ള സാധാരണ രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നതാണ്. മറ്റുള്ളവർ അതും ചെയ്യാണ്ടാവുമ്പോൾ നമുക്ക് കമ്പാരിറ്റീവ് നമ്മൾ ബെറ്റർ എന്ന് തോന്നും, അത്രേ ഉള്ളൂ. പക്ഷെ കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അത് പറഞ്ഞിരുന്നു. കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ പലതരം പാപകർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും നമുക്കൊരു ഇത് കിട്ടും എന്ന് പറഞ്ഞു അല്ലെ? അത് പെട്ടെന്നായിരിക്കില്ല കിട്ടുക, അത് ബീജാവസ്ഥയിൽ കിടക്കുന്നുണ്ടാവും. പിന്നെ അത് സമയം പിടിക്കും വളരാനും, വളർന്ന് കായകളൊക്കെ ഉണ്ടാവാൻ. അങ്ങനെ കായകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് അതിന്റെ ഫലം കിട്ടും. അതും ചെറുതും വലുതുമായിട്ടുള്ള പാപകർമ്മങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് വരും. പിന്നെ മഹാമന്ത്രത്തിന്റെ 3 കാര്യങ്ങൾ പറഞ്ഞു നമ്മള്. മഹാമന്ത്രത്തിന്റെ പ്രത്യേകത ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് അല്ലെ? അറ്റ്ലീസ്റ്റ് കടുവകള്, അവർക്കൊക്കെ ആനകള്, മാൻ, ഇതൊക്കെ അവർക്കൊക്കെ ആയ മന്ത്രം അത് സയൻസ് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മന്ത്രം എന്നല്ല, ഒരു സംഗീതം തന്നെ സിമ്പിൾ ആയിട്ട്. ഇപ്പൊ അതിന് ഒരു റോസാപ്പൂ എടുത്ത് ഒരു എക്സ്പെരിമെന്റ് നടന്നിട്ടുള്ള കാര്യമാണ്. റോസാപ്പൂവിന്റെ ചെടി എടുത്തിട്ട് അതിനെ വളമൊക്കെ കൊടുക്കും. എന്നിട്ട് അതിന് എന്നും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു തുള്ളി റോസാപ്പൂ കൊടുക്കുക, എന്നിട്ട് റോസാപ്പൂ ചെടി എടുത്തിട്ട് അതിന് വെള്ളം വെച്ചിട്ട് അതിന് നല്ല സംഗീതം വെച്ചു കൊടുക്കുക. രണ്ടിന്റെയും വളർച്ച രണ്ടാണെന്ന് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുണ്ടായ നമ്മൾ അറിയാത്ത പവറുകൾ മന്ത്രങ്ങൾക്കുണ്ട്. അപ്പൊ അതാണ് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ അത് പറയുന്നത് തന്നെ, നമ്മൾ എല്ലാ ജീവാത്മാക്കളും ഒരു സീക്വൻസ് ഉണ്ട്, എല്ലാത്തിനും ഒരു സീക്വൻസ് ഉണ്ട്. നമുക്ക് അതിരിക്കാൻ പോണില്ല കുറെ. അത് ശരിക്കും അത് സയൻസ് ആയിട്ട് തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് മന്ത്രങ്ങളുടെ പവറുകൾ. പിന്നെ നമ്മൾ 3 സുഖങ്ങൾ, ഇത് നമ്മൾ പറഞ്ഞില്ല ഇന്നലെ, എന്റെ ഓർമ്മയിൽ പറഞ്ഞില്ല ഇത് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മമായി ലഭിക്കുന്ന പറഞ്ഞില്ല. അപ്പൊ ഇവിടെ വെച്ച് നിർത്തി. ഇന്നലെ അത് പറഞ്ഞില്ല, നമ്മൾ മഹാമന്ത്രത്തിനെ പറ്റി പറഞ്ഞില്ലേ? അത് പറഞ്ഞു
ഇതോടെ തൊട്ട് തുടങ്ങാം നമുക്ക് അല്ലെ? ഉം. ഓക്കെ. അപ്പൊ നമുക്ക് പറയണത് ജനറൽ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ഭൗതിക ലോകത്തിലും സുഖമുണ്ട്. സുഖം 3 തരമുണ്ട്. ഭൗതിക ആനന്ദത്തിൽ ഞാൻ പറഞ്ഞെന്നാണ് എന്റെ ഓർമ്മ. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് സുഖം കിട്ടില്ലോ എന്ന് ചോദിച്ചില്ലേ? പറഞ്ഞില്ലേ ഈ ക്ലാസ്സിലല്ലേ? പറഞ്ഞില്ലേ? ഇല്ല. ഓക്കെ, ശരി. അപ്പൊ പറഞ്ഞ 3 തരം സുഖങ്ങളുണ്ട്. അപ്പൊ 3 തരം ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖത്തിനെ പറ്റി പറയുന്നുണ്ട്. ഭൗതിക ആനന്ദം എന്ന് പറയുമ്പോൾ നമുക്ക് അതാണ് ഞാൻ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന വെച്ചാൽ നമുക്ക് നല്ല വിശപ്പുള്ള സമയത്ത് നല്ല ഭക്ഷണം, നല്ല പ്രസാദം കിട്ടി, നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആനന്ദം കിട്ടും അല്ലെ? ഒരു സന്തോഷം കിട്ടൂല്ലേ? അതൊരു സുഖം തന്നെ. അങ്ങനെ ഭൗതിക അവസ്ഥയിലും പലതരം സുഖങ്ങളുണ്ട്. ഒന്നാമത്തെ. 2, ബ്രഹ്മമായ ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്. ആത്മീയ തലത്തിലേക്ക് നമ്മൾ ആത്മീയ തലത്തിലേക്ക് കടന്ന് നമ്മുടെ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ 2 രീതിയിൽ നമുക്ക് പറയാം. ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മളെ ഉള്ളിലുള്ള ആത്മാവിനെ സാക്ഷാത്കരിക്കുക, അതാണ് ഒരു ബ്രഹ്മം. പിന്നെ അടുത്തത് പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക, അത് അടുത്തത്. അപ്പൊ എന്ത് തന്നെയായാലും ബ്രഹ്മ സാക്ഷാത്കാരം, അത് ബ്രഹ്മമായിട്ട് ഐക്യം കിട്ടുമ്പോ ആത്മരാമന്മാരെന്ന് പറയും അല്ലെ? ആത്മാവിൽ രമിക്കുന്നവൻ, ആത്മാവിൽ സന്തോഷിക്കുന്നവൻ. അങ്ങനെ ആ ബ്രഹ്മം ഐക്യം, അതായത് ഭൗതികതല്ല, ആത്മീയത്തിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയാം, ഫസ്റ്റ് സ്റ്റെപ്പ്. അതിൽ തന്നെ ആനന്ദം ലഭിക്കും. അതാണ് രണ്ടാമത്തത്. പിന്നെ കൃഷ്ണാവബോധത്തിന് ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരം, അത് ഭഗവാനായിട്ട് നേരിട്ട് സംബന്ധിക്കാം. അങ്ങനെ വരുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് പരിപൂർണമായ ആനന്ദം. അതാണ് 3 തരം സുഖങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിലെ സാധാരണ നമ്മൾ അനുഭവിക്കുന്നത് ഭൗതിക ലോകത്തിലെ സുഖങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. കൃഷ്ണാവബോധവും അല്ലെങ്കിൽ ബ്രഹ്മമായിട്ടുള്ള ഐക്യത്തിലൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അതാണ് നമ്മൾ എപ്പോഴും പറഞ്ഞ് ഇതിലേക്ക് കടക്കണമെങ്കിൽ ഇതൊരു വേറൊരു ലോകം തന്നെയാണ് അല്ലെ? നമ്മൾ ഭക്തി ലഹരി എന്ന് പറയും. ശരി, അതൊരു ലഹരി തന്നെയാണ്. അത് ഉപയോഗിക്കുന്നവർക്ക് അത് അറിയുള്ളൂ അല്ലെ? നമ്മൾക്ക് സാധാരണ രീതിയിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചവർക്ക് ആ ലഹരി എന്താണെന്ന് അറിയുള്ളൂ. നമ്മൾ അപ്പുറത്ത് നിന്നിട്ട് ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അങ്ങനെ കിട്ടും നമുക്കറിയില്ല, നമ്മൾ ഉപയോഗിച്ചാലേ അറിയുള്ളൂ. അതേപോലെ തന്നെ ഭക്തിയും ഒരു ലഹരിയാണെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, നമുക്കറിയാം പലതരം വിഭാഗങ്ങളുണ്ട്. ഓരോരുത്തർക്കും നല്ല പാടുമ്പോ നല്ല ആനന്ദം കിട്ടും, ചിലർക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ, ചിലർക്ക് പുറത്തു പോയി കറങ്ങി നടക്കുമ്പോൾ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ആനന്ദങ്ങളുണ്ട്. ഇതേപോലെ തന്നെ ഒരു ആനന്ദമാണ് ഭക്തിയിൽ നമുക്ക് കിട്ടുന്നത്. പക്ഷെ അത് ഏറ്റവും പരിപൂർണതാണ്. അതിൽ കൊണ്ട് അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ബാക്കിയെല്ലാം ചപലങ്ങളാണ്, പെട്ടെന്ന് നമുക്ക് കഴിയും അല്ലെ? നമ്മൊന്ന് പുറത്ത് പോകാനുള്ള ആവശ്യമുള്ള പുറത്ത് പോയി കഴിഞ്ഞ് പേഴ്സണോട് അത് കഴിയാണ് ചെയ്യുന്നത്. അതാണ് ഭൗതിക ആനന്ദം എന്ന് പറയുന്നത്. ഒരു കുറച്ച് നേരത്തേക്ക് മാത്രം നിലനിൽക്കുള്ളൂ. ബ്രഹ്മമാനന്ദം എന്ന് പറയുമ്പോൾ അത് പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അത് അതിന്ന് വീണ്ടും താഴ്ത്തിക്ക് ഭൗതികത്തിലേക്ക് വീഴാനുള്ള സാധ്യത ബ്രഹ്മമായിട്ടുള്ള സുഖത്തിന് കിട്ടും. പക്ഷെ കൃഷ്ണാവബോധത്തിൽ കൃഷ്ണ പരമാനന്ദ സച്ചിദാനന്ദ വിഗ്രഹ ആനന്ദം, ആ ആനന്ദത്തിൽ ഇത് പറയുമ്പോൾ അതിൽ നിന്ന് പിന്നെ വീഴില്ല. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും ഒരു വിടില്ല അല്ലെ? നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോരാൻ നമുക്ക് തോന്നൂല അല്ലെ? അത് തന്നെയാണ് സംഭവം. അതാണ് കൃഷ്ണാവബോധം. അതിന് ഭഗവാനോടുള്ള പ്രത്യേകത അതാണ്. ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് അല്ലെ? അതാണ് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. പിന്നെ തന്ത്രശാസ്ത്രത്തിൽ ശിവൻ പത്നിയായ സതിയോട് ഇങ്ങനെ പറയുന്നു: പ്രിയ ഗോവിന്ദന്റെ പാദപൽപ്പങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണബോധം നേടിയ ഒരാൾക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിനു പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം, അതായത് ഇപ്പൊ നമുക്കറിയാം ഇത് രൂപഗോസ്വാമിയാണ് ഭക്തിരസാമൃത സിന്ധു രചിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ ഭക്തിരസാമൃത അത് രചിക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്? എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശാസ്ത്രങ്ങൾ നമുക്കറിയാം. 18 പുരാണങ്ങൾ, 108 ഉപനിഷത്തുകൾ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള വേദങ്ങൾ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ശാസ്ത്രങ്ങളാണ്, ബേസിക് ആണ്. പിന്നെ അതിൽ കൂടെ അനവധി ശാസ്ത്രങ്ങളുണ്ട്. അത് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് ഓർമ്മിച്ചാൽ മതി. ജസ്റ്റ് ഞാനൊരു ലേ ഔട്ട് പറഞ്ഞു തരാം അതിന്റെ. അതായത് നമ്മളെ ശാസ്ത്രങ്ങളെ ബേസിക് ആയിട്ട് 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ശ്രുതി, സ്മൃതി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതില് അതിന്റെ ചാർട്ട് ഉണ്ട്, അത് പിന്നെ നോക്കിയിട്ട് ഞാൻ പറയാം. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം, 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ ആത്മീയ ശാസ്ത്രങ്ങളെ ജനറൽ ആയിട്ട് 2ആയിട്ട് തിരിച്ചിരിക്കുക. ഒന്ന് ശ്രുതി, ഒന്ന് സ്മൃതി. ഈ ശ്രുതിയിൽ വരുന്നതാണ് ഈ വേദങ്ങൾ, 4 വേദങ്ങളും അതിന്റെ ഉപവേദങ്ങളും. വേദങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാലോ? ഏതൊക്കെയാണ് വേദങ്ങള്? സാമവേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഋഗ്വേദം അല്ലെ? 4 വേദങ്ങളുണ്ട് അല്ലെ? അതേപോലെ തന്നെ അതിന്റെ ഉപവേദങ്ങളുണ്ട്.
ധനുർവേദം, അതേപോലെ ആയുർവേദം, അതേപോലെ തന്നെ അർത്ഥശാസ്ത്രം, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓരോ വേദങ്ങൾക്കും അതിന്റെ ഉപവേദം ഉണ്ട്. അതേപോലെ തന്നെ ഓരോ വേദങ്ങൾക്കും അതിന്റെ ബ്രാഹ്മണങ്ങളുണ്ട്, ഓരോ വേദത്തിനും അതിന്റെ ആരണ്യങ്ങളുണ്ട്, ഓരോ വേദത്തിനും അതിന്റെ ഉപനിഷത്തുകളുണ്ട്. ഉപനിഷത്തുകൾ 108 ആണെങ്കിൽ ഋഗ്വേദത്തിന്റെ ഉപനിഷത്തായിരിക്കും കഠോപനിഷത്ത്. അങ്ങനെ ഉപനിഷത്തുകളുണ്ട്. ഇതൊക്കെ ഒരു പാർട്ടിയിൽ വരുന്നതാണ്. ഇതൊക്കെ ശ്രുതിയിൽ വരുന്ന പാർട്ടാണ്. ഇനി സ്മൃതിയിൽ വരുന്ന പാർട്ടുകളാണ് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ. 18 പുരാണങ്ങൾ, 18 പുരാണങ്ങള്, അതേപോലെ ഇതിഹാസങ്ങൾ, അതേപോലെ രാമായണം, മഹാഭാരതം ഒക്കെ ഇതിഹാസങ്ങളാണ്. ഇതൊക്കെ ഇപ്പുറത്തെ സൈഡിൽ വരുന്നതാണ്, അതായത് ശ്രുതിയിൽ വരുന്നതാണ്. അപ്പൊ ശ്രുതി എന്ന് പറയുമ്പോ നമ്മൾ കേട്ടില്ല, കേൾവിയിൽ കൂടെ അത് സത്യമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു മാതാവിന്റെ, അത് നമ്മൾ പറഞ്ഞില്ല ഇപ്പൊ തന്നെ, അല്ല അത് വേറെ, ഓക്കെ ശരി. അപ്പൊ പറഞ്ഞ ശ്രുതിയിൽ വരുന്നതാണ്. അപ്പൊ ഇത്രയുള്ളൂ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സത്യമാണ്. ശ്രുതി എന്ന് പറയുന്നത് സത്യമാണ്, അതിലെ മാറ്റിമറിക്കാൻ കഴിയില്ല. ആ സത്യത്തെ നമ്മളെ ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരുന്നതാണ് സ്മൃതി, അല്ലെങ്കിൽ നമ്മൾ ജനറൽ ആയിട്ട് പറയാം പുരാണങ്ങളും ഇതിഹാസങ്ങളും. ആ സത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ് ഇതിഹാസങ്ങളും അതേപോലെ തന്നെ പുരാണങ്ങളും. അപ്പൊ നമ്മളെ സത്യത്തെ, ഭഗവാൻ സത്യമാണ് എന്നുള്ള സത്യത്തെ പുരാണങ്ങളിൽ കൂടി പല ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ ഇനി കോട്ടാവും നമ്മളെ പല രീതിയിൽ പുരാണങ്ങൾ, എന്താണ് ബ്രഹ്മാണ്ഡ പുരാണം, നാരദീയ പുരാണം, ബൃഹത്തേരിയ പുരാണം, അങ്ങനെ പറഞ്ഞ് ഭാഗവത എല്ലാ കുറേ പുരാണങ്ങള് രൂപഗോസ്വാമി കോട്ട് ചെയ്തിട്ടാണ് പറഞ്ഞാണ് ഭഗവാനാണ് അൾട്ടിമേറ്റ്, ഭഗവാന്റെ നാമം ജപിക്കുക. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് ഇത്രയെങ്കിലും ചെയ്യാം, അതിന്റെ അപ്പുറം ചെയ്യുന്നതൊക്കെ ബെറ്റർ, അതിനൊരു സംശയമില്ല. പക്ഷെ മിനിമം നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണം. അപ്പൊ അതില് തന്ത്രശാസ്ത്രത്തില് ശിവൻ പറയാണ്, കാരണം ആ ഭഗവാൻ ആത്മസമർപ്പണം ചെയ്ത വ്യക്തിക്ക് എല്ലാതും കിട്ടും, ഭൗതികതയും കിട്ടും, ആത്മീയതയും കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത. അതിന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകും. അതിലൊരിക്കലും പറയുന്നില്ല ആത്മീയത, ഭൗതികതയും കിട്ടും. അതിനൊരു ഉദാഹരണം നമ്മൾ ഞാൻ പറഞ്ഞു, കർദമുനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യനാണ്, അല്ലെ? ഗൃഹസ്ഥനാണ്, അല്ലെ? ശരിക്കും പറഞ്ഞു. അപ്പൊ ഗൃഹസ്ഥൻ എന്താണ് ആഗ്രഹിച്ചത്? ലാസ്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാം, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ് ഭൗതികമായിട്ട് ആഗ്രഹിക്കേണ്ടത്? നല്ലൊരു പുത്രനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് അത് ഭഗവാനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, മനസ്സിലേ? അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ അനുഗ്രഹിക്കണം. പിന്നെ ദേവഹൂതിനെ വിവാഹം ചെയ്യണം. അവരെ മകനാണ് ആരാണ്? മനസ്സിലെ? അപ്പൊ ഭഗവാൻ തന്നെ ഭക്തന്റെ ഭക്തന്റെ പുത്രനായിട്ട് അവതരിക്കുകയാണ്. അതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഭഗവാനുണ്ട്. ഭഗവാൻ ഭൗതികതയും ആത്മീയതയും എന്തും തരും, പൂർണ്ണത ലഭിക്കും നമുക്ക് പിന്നെ വേറൊന്നും ചോദിക്കേണ്ട തന്നെ ആവശ്യമില്ല. അതാണ് അത് പറഞ്ഞത്. കൃഷ്ണാബോധം നേടിയ ഒരാൾക്ക് അവ്യക്തിഗതികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതയും. അപ്പൊ അവ്യക്തിഗതികൾ എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? നമ്മൾ പറഞ്ഞ അവ്യക്തിഗതികൾ ആഗ്രഹിക്കുന്ന ബ്രഹ്മസാക്ഷാത്കാരം. അവർക്ക് ഭഗവാന് ഒരു രൂപം പോലെ, ഒരു രൂപത്തെ പോലെ ഭഗവാനെ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്കൊരു വ്യക്തിത്വം ഉണ്ട്, എനിക്ക് ഇനി വ്യക്തിത്വം വേണ്ട എന്നുള്ള ചിന്താഗതിയാണ് അവ്യക്തിഗതിവാദികൾക്കുള്ളത്. എല്ലാം ബ്രഹ്മം എന്നുള്ളൊരവസ്ഥ. അപ്പൊ അവർക്ക് കിട്ടണം, അത് ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ കിട്ടുന്ന സുഖം അല്ലെങ്കിൽ ബ്രഹ്മാനന്ദം, അതും ലഭിക്കും എപ്പോഴും ഒരു ഭക്തനായി മാറുമ്പോൾ. അപ്പൊ ഇത് നമ്മൾക്ക് എല്ലാം പറയില്ല, നമ്മൊരു സദ്യക്ക് പോണ പോലെയാണ്. അപ്പൊ എന്താണ്, അവിടെ എല്ലാതും ഉണ്ടാവും, അല്ലെ? നമ്മളെല്ലാം സാധാരണ സാമ്പാറും ചോറും ഇതൊക്കെ എല്ലാതും കിട്ടും. അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നിച്ച് എല്ലാതും കൂടെ കിട്ടുന്ന പോലെയാണ് കാര്യങ്ങൾ. നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും തിരയണ്ട എന്ന് പരമശിവൻ ആരോട്? പത്നിയായ സതിയോട് പറയാണ്, മനസ്സിലായേ? അപ്പൊ നമുക്ക് ആ പൊസിഷൻസ് അതിന് പറഞ്ഞു എന്തുകൊണ്ടാണ് ഭഗവാൻ പരമ ദിവോത്തമ പുരുഷൻ, ശ്രീകൃഷ്ണൻ പരമ ദിവോത്തമ പുരുഷൻ എന്ന് പറഞ്ഞത് നമ്മളെ പുരാണങ്ങളിലും നമ്മളെ വേദങ്ങളിലും അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് എസ്പെഷ്യലി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. 18 പുരാണങ്ങളിലും ഒരു 90% പുരാണങ്ങളിൽ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പല കഥകൾ പറഞ്ഞ് ലാസ്റ്റ് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലും. അത് നമുക്കറിയാം, നമ്മളെ കഥകളിലൊക്കെ അറിയാം. നമ്മളെ ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാല് ഭൂമിദേവി ആരോട് ചെന്ന് പറയാം? ബ്രഹ്മാവിനോട് എന്ന് പറയാം, അല്ലെ? ബ്രഹ്മാവിന് ആരോട് ചെന്ന് പറയാം? ഭഗവാനോട്. ഭഗവാൻ, അതായത് ആരോടും? ഭഗവാൻ ശ്രീകൃഷ്ണനോടാണോ?
വിഷ്ണുവിനോട് അല്ലെ, മഹാവിഷ്ണുവിനോട് ചെന്ന് പറയുന്നത് അല്ലെ. അതായത് ക്ഷീരസമുദ്രത്തിന്റെ ഇപ്പുറത്ത് നിന്നിട്ട് നേരിട്ടും കൂടെ അല്ല പറയുന്നത് അല്ലെ, അല്ലെ ഇപ്പുറത്ത് നിന്നിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബ്രഹ്മദേവന്റെ ഉള്ളിലേക്ക് ഇത് കൊടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാകാം അത് വിഷ്ണു ഇതാണ്. നമുക്കറിയാം അപ്പൊ വിഷ്ണു തന്നെ 3 ഉണ്ട്. അതിലെ ഒരു വിഷ്ണു ക്ഷീരോദാശായ വിഷ്ണുവിനോടാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞത് ശരിക്കും ഭഗവാന്റെ തന്നെ ഒരു ലോകം, വിഷ്ണു ലോകം, ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ഒരു ലോകം, വിഷ്ണു ലോകം അല്ലെങ്കിൽ ക്ഷീരസമുദ്രം. ആ ലോകത്തിൽ ചെന്നിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ നിന്നാണ് നേരിട്ട് പിന്നെ മോളിലേക്ക്, അതായത് ഭഗവാന്റെ ലോകത്തേക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് കണക്ട് ആവണം. ഇതാണ് ഇതിന്റെ ഒരു ഇത്. അപ്പൊ എന്ത് തന്നെയാലും അപ്പൊ തന്ത്രശാസ്ത്രത്തിലും ഇത് തന്നെ പറയാണ് ഭഗവാനാണ്. പിന്നെ മായാവാദി സന്യാസിമാരിൽ പലരും അവർ പണ്ഡിതന്മാരും സാക്ഷാത്കാരത്തിന് അടുത്തെത്തിയവരുമാണ്. രാഷ്ട്രീയമായ സാമൂഹികമായ ക്ഷേമപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അപ്പൊ അവരുമാണ് മായാവാദി സന്യാസികൾ. അതായത് ഭഗവാന് രൂപമില്ല, ഭഗവാൻ ബ്രഹ്മമാണ്, ഭഗവാന് രൂപമില്ല എന്നും ഒക്കെ പറഞ്ഞ് അതേ രീതിയിൽ വിശ്വസിച്ച് അതേ രീതിയിൽ അവരും ആത്മീയത തന്നെയാണ്. അത് നമ്മൾ തെറ്റിക്കരുത്. അവരെന്താണ്, നമുക്ക് 2 രീതിയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഈ പോയിന്റ് ഭഗവതിയിൽ തന്നെ പറഞ്ഞു വരുന്നുണ്ട്. കാരണം നമുക്ക് 2 രീതിയിൽ ഭഗവാനെ സമീപിക്കാം. ഒന്ന് ഭഗവാന് രൂപമില്ല എന്ന അവസ്ഥയിലും, ഒന്ന് ഭഗവാന് രൂപമുണ്ടെന്നുള്ള അവസ്ഥയിലും ഭഗവാനെ പ്രാപിക്കാം. ഒരു കുഴപ്പമില്ല. പക്ഷെ ഭഗവാൻ തന്നെ അതിൽ പറയുന്നുണ്ട്, ഭഗവതി തന്നെ പറഞ്ഞാണ്ട് നമുക്ക് ശരീരികൾക്ക് ഒരിക്കലും അത് എളുപ്പമായിരിക്കൂല. ഏത് ഭഗവാന്റെ രൂപമില്ല എന്ന് വിചാരിച്ച് ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നത്. ഭഗവാന് രൂപം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രൂപമുണ്ട്, രൂപമില്ല എന്ന് ചോദിച്ചാൽ രൂപമില്ല. അതാണ് അചിന്ത്യ അഭേദ ഭേദ തത്വം എന്ന് പറഞ്ഞത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഭിന്നമാണ് ഭിന്നമാണ്, അഭിന്നമാണ് അഭിന്നമാണ് എന്നൊരവസ്ഥ. അല്ലെങ്കിൽ ഭഗവാൻ നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ് വ്യത്യസ്തം, ഭഗവാൻ നമ്മളിലാണോ ആണ്, ഇങ്ങനത്തെ ഒക്കെ ഉള്ള രീതിയിൽ. ഭഗവാൻ ദൂരത്താണ് ദൂരത്താണ്, അടുത്താണ് അടുത്താണ്, ഭഗവാൻ ഉള്ളിലാണ് ഉള്ളിലാണ്, പുറത്താണ് പുറത്താണ്. ഇതൊന്നും നമ്മളെ യുക്തി കൊണ്ട് ഒരിക്കലും നമുക്ക് പിടികിട്ടില്ല. അതാണ് ഭഗവാന് പിടികിട്ടാത്തെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഭഗവാൻ എന്നും പറയുന്നത്. അപ്പൊ മായാവാദി സന്യാസികൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ രൂപം, അത് ഒരു രൂപമില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. അവര് ചെയ്യുന്നത് എന്താണ്, ഭഗവാൻ വേറെ രീതി പറഞ്ഞാൽ ഭഗവാൻ 2 രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഒന്ന് സാക്ഷാത്കാരം, അതായത് ആസക്തി വെച്ചിട്ട്, 2 വിരക്തി വെച്ചിട്ട്. ഒന്ന് വിരക്തിയിലൂടെയും ഒന്ന് ആസക്തിയിലൂടെയും. വിരക്തി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ എല്ലാതും വേണ്ടാന്ന് വെക്കുന്ന ഒരവസ്ഥ അല്ലെ, എല്ലാതും വേണ്ടാന്ന് വെക്കണം. ആസക്തി എന്ന് പറഞ്ഞത് എല്ലാതും വേണമെന്ന് വെക്കുന്ന അവസ്ഥ. അപ്പൊ ഒന്നില്ലെങ്കിൽ എല്ലാതും വേണ്ടാന്ന് വെച്ചിട്ട് ഭഗവാന്റെ അടുത്ത് പോവാം, എല്ലാതും വേണമെന്ന് വെച്ചിട്ടും ഭഗവാന്റെ അടുത്തേക്ക് പോവാം. അപ്പൊ ആസക്തി എന്ന് പറഞ്ഞത് ഭഗവാനോടുള്ള ആസക്തി. അതാണ് അംബരീഷ് മഹാരാജാവിന്റെ കഥ പറയുന്നത്. നമ്മളെല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആസക്തി ഉണ്ട്. ആ ആസക്തി ഭഗവാനിൽ കേന്ദ്രീകരിക്കാം. അതാണ് ഭക്തിമാർഗം എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ ഈസിയാണ്. മറ്റേത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് തെറ്റെന്ന് പറയുന്നില്ല. അപ്പൊ അവര് ആ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ആ ലൈനിൽ വരെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാലും അവർക്ക് ഉദ്ദേശിച്ച, അതായത് ഭഗവാൻ സാക്ഷാത്കാരത്തിനുള്ള അവസ്ഥയിൽ എത്താത്തിടത്തോളം കാലം അവർക്ക് ആ ആനന്ദം കുറവായിരിക്കും. ഇപ്പൊ ഞാൻ പെട്ടെന്ന് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ചു നേരം ഇരിക്കാൻ തോന്നും, പിന്നെ നമ്മൾ അവിടെ നിന്ന് പോരും. ചില വീട്ടിൽ പോയി കഴിഞ്ഞാൽ പോരാനേ തോന്നില്ല. അതാണ് ഭഗവാൻ സാക്ഷാത്കാരം. കുറച്ചു നേരം ഇരുന്നിട്ട് പോരാൻ തോന്നുന്ന സ്ഥലമാണ് ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ തന്നെ ഒരു ഫോർമാലിറ്റി പോലെ കയറി പോരുന്നതാണ് നമ്മളെ ഭൗതിക സുഖം. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ്. അപ്പൊ നമ്മള് ഒട്ടും പോരാത്ത സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ എപ്പോഴും ഇഷ്ടപ്പെടാം. അതാണ് അതിലെല്ലാ സുഖം കിട്ടണുണ്ട് അല്ലെ. നമ്മൾ ആ വീട്ടിൽ പോയി കുറെ നേരം ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ നമുക്ക് സുഖം കിട്ടുന്ന ആരും കൊണ്ടാണ് നമ്മൾ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനെ അപ്പൊ ഇവര് ബ്രഹ്മസാക്ഷാത്കാരക്ക് എത്തിയവര് വീണ്ടും താഴത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ്, അതിന് സംശയമില്ല. രാഷ്ട്രീയവും സാമൂഹികപരമായിട്ടുള്ള ക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം അവർക്ക് എന്താണ് ഭൗതിക ലോകം എന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ എന്താണ്, നല്ല കാര്യങ്ങൾ ചെയ്യാം എന്നല്ലേ നമ്മൾ 12ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് അതൊക്കെ. കാരണം ഇതൊക്കെ നമ്മൾ കൂടുതലും ഭക്തിയിലേക്ക് ഉയർത്തുന്ന കാര്യങ്ങളാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതൊക്കെ അല്ലെ. ജനറൽ ആയിട്ട് പറയുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനം, ആസ്പത്രികള്, സാമൂഹ്യ സേവനം, ദേശസ്നേഹം, ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ ഭക്തിയിലേക്ക് ഉയർത്തണം. പക്ഷെ അതല്ല ഭക്തി, അതാണ് തെറ്റ്.
അത് നമ്മൾ ജനറൽ ആയിട്ട് പറയും. അതായത് പലരും കേട്ടിട്ടില്ലേ, ഏത് സേവനം, മാധവ സേവനം, കേട്ടിട്ടില്ല അത്? മാനവസേവ, മനുഷ്യസേവ, മാനവസേവ അല്ലേ? മാധവ സേവ, മാധവ സേവ. മാനവ സേവ അല്ലെ? ഉം. ആമാ, അതായത് മാനവ സേവ, മാധവ സേവ മാധവ സേവ. അല്ലെ? മാനവനെ സേവിക്കുന്നത് മാധവനെ സേവിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള ജനറൽ ആയിട്ടുള്ള ഒരു ഇതല്ലേ? അതാണ് ഈ പോയിന്റ് ഇവര് പറയുന്നത്. സാമൂഹ്യ ക്ഷേമപരങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അതെന്താണ്? മാധവനെ സേവിക്കുന്നതിന് തുല്യമാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവനെ സേവിക്കുന്നതിന് തുല്യമല്ല ശരിക്കും. അത് ശരിക്കും മാധവ സേവയാണ് മാനവ സേവ, അല്ലാണ്ട് മാനവ സേവ അല്ല മാധവ സേവ. മാധവനെ സേവിക്കുന്നതാണ് മാനവന്റെ സേവ. മനസ്സിലായി? നമ്മളിപ്പോ വാക്കുകളൊക്കെ ഇങ്ങനെ തിരിച്ച് വേറെ രീതിയിലൊക്കെ മനസ്സിലാക്കണ കുഴപ്പം. നമ്മൾ മാധവനെയാണ് മാനവര് സേവിക്കേണ്ടത്. മാനവനെ സേവിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മള് ജീവകാരുണ്യങ്ങൾ പ്രവർത്തനം ചെയ്യണത് നല്ലത്. അത് ഭഗവാന്റെ ഭക്തിയാവില്ല എന്ന് മാത്രമേ. അത് നല്ല കാര്യമാണ്, നമുക്ക് ചെയ്യാം. അത് പതുക്കെ അടുപ്പിക്കും. പക്ഷെ പരിശുദ്ധമായ ഭക്തിയല്ല അത്. ആന്തരികമായ അതീന്ദ്രിയമായ സുഖാനുഭൂതികൾ അവർക്ക് അവ്യക്തിബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണം. അപ്പൊ എന്തുകൊണ്ട് അമ്മ തിരിച്ചു പോരുന്നത്? ഞാൻ പറഞ്ഞു, നമ്മ ഒരു കുറച്ചു നേരം പെട്ടെന്ന് പോരുന്നതിന് പകരം ഒരു അരമണിക്കൂർ അവിടെ നിന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് എന്താണ് ആ സുഖം അവിടെ നിന്ന് പരമാവധി കിട്ടാത്ത കാരണം കൊണ്ട് അവർ തിരിച്ചു പോരുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവർക്ക് ആ പരമാനന്ദം ലഭിക്കുന്നില്ല അവിടെ, ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തിയാൽ പോലും. അതുകൊണ്ട് അവർ ഈ ഭൗതിക വിധാനത്തിൽ ഇറങ്ങി ലൗകികമായ കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അവിടെ കുറച്ചു നേരം നിന്ന് കുറച്ചൊക്കെ സുഖം കിട്ടി, അപ്പൊ അവർ പരിപൂർണത്തില്ല, അന്നപ്പം താഴ്ത്തിറങ്ങിയിട്ട് ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാം എന്നൊക്കെ ചിന്തിക്കും. അതാണ് കൂടുതൽ പേരും ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോയ. അത് തന്നെ എത്താൻ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈസി ഒന്നല്ല. നമുക്കൊരു യോഗ പോയി കഴിഞ്ഞാൽ അല്ലെ, അഷ്ടാംഗ യോഗ ഒക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ആദ്യം കുറച്ച് നാൾ പോകും, പിന്നെ നമ്മൾ നിർത്തും അല്ലെ. അതിന്റെ ഉന്നത അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞാൽ 8 യോഗങ്ങൾ കടന്നിട്ട് വേണം ഭഗവാന്റെ ആ സമാധി പൊസിഷനിലേക്കൊക്കെ എത്താൻ. അത് തെറ്റൊന്നല്ല, പക്ഷെ അവിടെ ഒന്നും എത്തൂല. നമ്മള് കുറച്ചൊക്കെ കിട്ടുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുക അതാണ് യോഗ. അതല്ല യോഗ. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ അടുപ്പിക്കാണ്. ഭക്തി യോഗ, കർമ്മയോഗ, അതേപോലെ തന്നെ ജ്ഞാനയോഗ. ഈ യോഗ എന്ന് പറഞ്ഞത് എന്താണ്? കണക്ഷനാണ് അല്ലെ. അപ്പൊ അൾട്ടിമേറ്റ് യോഗ എന്ന് പറഞ്ഞാൽ കണക്ഷനിലേക്ക് എത്തിക്കണം, എന്നാലേ അത് പരിപൂർണ്ണ ആവുള്ളൂ. അത് കൃഷ്ണബോധത്തിലുള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരു തരത്തിലുള്ള ഭൗതിക തലത്തിലേക്ക് ഇറങ്ങി വരില്ല. അവരൊരിക്കലും ഇറങ്ങി വരില്ല. ഭക്തന്മാര് ആ പരിപൂർണ ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ അവരൊരിക്കലും തിരിച്ചു വരില്ല. അവരെത്ര തന്നെ ആവശ്യമോ ആകർഷണമോ ആയാലും ഒരു ഭൗതിക പ്രവർത്തനമോ ആത്മീയ പ്രവർത്തനത്തോടും താരതമ്യപ്പെടുത്താവുന്നതല്ലെന്ന് അയാൾക്കറിയാം. കാരണം ഇവിടെ എത്ര ഇതാണ്. അതൊരു മായയുടെ ശക്തിയില്ല, ഒരു വീഴില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയണത്? കാരണം ദൈവീ ഹേഷി ഗുണമായ മമമായ ദുരദ്ദയ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കാരണം ഈ മായാശക്തിയെ അതിജീവിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കാരണം അത്ര ആകർഷകമാണ്. അതിന്റെ ഒരു ചെറിയ ജസ്റ്റ് ഒരു കഥ പറയാം, പെട്ടെന്ന് പറയാം. അതായത് ഇന്ദ്രദേവനെ ശപിക്കുന്നുണ്ട്. അതിന്റെ ഇന്ദ്രദേവൻ ശപിച്ചിട്ട് ഇന്ദ്രൻ ഇവിടെ ഭൗതിക ലോകത്തിലേക്ക് വരാണ്. അപ്പൊ പന്നിയായിട്ടാണ് ജനിക്കുന്നത്. അങ്ങനെ പന്നിയായിട്ട് ജനിച്ച് അങ്ങനെ പത്നിയും പന്നിക്കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ കുറച്ച് കഴിയുമ്പോ കഴിയാറായി, ശബത്തിന്റെ സമയം കഴിയാറാകുമ്പോ നാരദ മഹർഷി വരുന്നു. അപ്പൊ ഇന്ദ്രദേവനോട് പറയുന്നത്, നീ എന്താണ് ഈ പന്നിയായിട്ട് ജീവിക്കുന്നത്? അവിടെ ഇന്ദ്രലോകം വിട്ടിട്ടല്ലേ നീ ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ എന്ന് പറയുമ്പോ ഇന്ദ്രദേവൻ പറയുന്നുണ്ട്, ഇത്രയും ഈ പന്നിക്കുട്ടികളൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ വരാന്ന്. മനസ്സിലായി? അത്ര ആകർഷണമാണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് വിട്ടുപോരാന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതാണ് പറഞ്ഞ ആത്മീയ പ്രവർത്തനം ഒരിക്കലും പരിപൂർണതയിൽ എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്തരം പവറാണ് ഏത് ഭൗതിക ശക്തി. യഥാർത്ഥ യോഗികൾക്ക് നേടാവുന്ന സിദ്ധികൾ 8 എണ്ണമാണ്. നമ്മൾ ആത്മീയതയിലേക്ക് കടന്ന് അതിന് സിദ്ധികളൊക്കെ നേടിയെടുക്കാം. അത് 8 എണ്ണമാണ്. അത് നമ്മള് ഇപ്പൊ കഴിഞ്ഞ ക്ലാസ് പഠിച്ചാണ്. അതൊക്കെ നമ്മൾ അത് തന്നെയാണ്. അതിനുശാസ്ത്രം, കല്ലിന്റെ ഉള്ളിലുള്ള കാര്യം നമ്മൾ പറഞ്ഞാലേ അത് അത് തന്നെ. ഓക്കെ, അപ്പൊ അത് നമ്മൾ അത് തന്നെയാണ് പറയുന്നത്. പ്രാപ്തി എന്ത് തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട് ഇതില്. അതേപോലെ തന്നെ
അത് പറഞ്ഞു നമുക്ക് ഈശിത ഇതൊക്കെ എന്നുള്ള ശക്തി നമ്മളിപ്പോ ഭൗതിക ലോകത്തിൽ നേടിക്കഴിഞ്ഞു. ആധുനിക ശാസ്ത്രജ്ഞന്മാർ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിച്ചു. അത് ഉപയോഗിച്ച് ഈ ഭൂമിയുടെ വളരെ ചെറിയ ഭാഗം നശിപ്പിക്കാൻ അവർക്ക് കഴിയും. എന്നാൽ ഈശിത എന്ന യോഗസിദ്ധി കൊണ്ട് ഒരു ഗ്രഹം പൂർണ്ണമായി തന്നെ സ്വന്തം ഇച്ഛാശക്തി നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയും. അപ്പൊ അത്രയും പവർഫുൾ ആണ് എന്ത് ശരിക്കും സിദ്ധികള് ചെറുതൊന്നല്ല. ഒരു ഗ്രഹത്തെ തന്നെ പൂർണ്ണമായി തന്നെ സ്വന്തം ഇച്ഛാശക്തി നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയും. ആധുനിക ശാസ്ത്രം ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു സ്ഥലം ഒക്കെ നശിപ്പിക്കാന്നുള്ള അവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞു അല്ലെ, അണുവായുധം ഉപയോഗിച്ചിട്ട്. പക്ഷെ പവറാണ് സിദ്ധികൾ തന്നെയാണ്, അതിനൊന്നും ഒരു വ്യത്യാസമില്ല. വശിദ്ധം പറഞ്ഞു കണ്ട, ഒരാളെ ചൊൽപ്പടിയിൽ നിർത്താനുള്ള കഴിവുകളൊക്കെ ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും, ഒക്കെ സിദ്ധികളിൽ ലഭിക്കുകയാണെങ്കിൽ. അപ്പൊ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരം സിദ്ധികൾ കൊണ്ട് താൽക്കാലികമായി സുഖമോ ആനന്ദമോ ഒക്കെ നേടാൻ കഴിയുമെന്ന് സമ്മതിക്കാം. അപ്പൊ ഈ സിദ്ധി കൊണ്ട് കുറച്ചൊക്കെ ആനന്ദമൊക്കെ നമുക്ക് ലഭിക്കും. പക്ഷെ അതെന്താണ്, അത് സ്ഥിരമല്ല, അത് വീണ്ടും താഴാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സിദ്ധികള് വിശ്വാമിത്ര മഹർഷി ത്രിശങ്കു സ്വർഗം സൃഷ്ടിക്കുന്ന കേട്ടിട്ടില്ല കഥ? മനസ്സിലായി? അത് സിദ്ധിയാണ് അല്ലേ? അത് അറിയാലോ. ആര്യന് ആ വ്യക്തിന് പേര് ഓർമ്മ വരുന്നില്ല. ആ വ്യക്തി ചെന്നിട്ട് പറയണല്ലോ, വസിഷ്ഠനും വിശ്വാമിത്ര മഹർഷിയും തമ്മിൽ എപ്പോഴും വഴക്കണല്ല. അപ്പൊ വിശ്വാമിത്ര മഹർഷിന് പവർഫുൾ എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ ദേവലോകത്തേക്ക് ആ വ്യക്തിന്, ആ രാജാവിന്റെ പേര് ആർക്കും ഓർമ്മയുണ്ടാവും. ആ രാജാവിന് എവിടേക്ക് പോകണം? സ്വർഗലോകത്തേക്ക് പോകണം. അങ്ങനെ സ്വർഗലോകത്തേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോഴാണ് പിന്നെ അത് പറ്റുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ത്രിശങ്ക് സ്വർഗം തന്നെ ഉണ്ടാക്കി കൊടുക്കും അവർക്ക്, ഈ വ്യക്തിക്ക്. അവിടെ ഇരുന്നോളം പറയും. അങ്ങനെ അതിന് പറയാം, അത്രയും പവറാണ് സിദ്ധികൾക്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ ഭൗതിക പുരോഗതിയുടെ മങ്ങിയ പ്രകാശത്തിൽ വങ്കമ്മ പറയും, കൃഷ്ണബോധ പ്രസ്ഥാനം ബുദ്ധി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഭൗതിക സുഖങ്ങൾ, നല്ല വീട്, കുടുംബം, ലൈംഗിക ജീവിതം ഇവയൊക്കെ വേണ്ടി പണിയെടുത്തത് കൊണ്ട് എനിക്ക് നല്ല കാലമാണ്. ഏത് നിമിഷവും ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് ചവിട്ടിത്തെറിപ്പിക്കപ്പെടാമെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ സാധാരണ രീതിയിൽ കുറച്ച് നമ്മൾ ഈ ചപലമായ സുഖങ്ങൾ കാണുമ്പോൾ കുറച്ച് നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെട്ട് നമുക്ക് തോന്നും. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും കുറച്ച് ഭൗതിക സുഖങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും എനിക്കിപ്പോ നല്ല സമയമാണ് എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നില്ല അടുത്ത സെക്കൻഡ് നമുക്ക് എന്ത് പറ്റും. അതാണ് പ്രത്യേകത. നമ്മൾ അതിന് പാപകർമ്മങ്ങൾ, കർമ്മഫലങ്ങളൊക്കെ നമ്മളെ കണക്ട് ആക്കി ഇരിക്കുന്നതാണ്. അത് ചില സമയത്ത് ആ ഫലങ്ങൾ നമ്മൾ കഴിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആ ഫലത്തിന്റെ പരിപാടി കഴിയുമ്പോ വീണ്ടും അടുത്ത കർമ്മം റെഡി ആയിട്ട് ഇരിക്കുകയാണ് അവിടെ, അടുത്ത ആക്ഷൻ. അതിന് എപ്പോഴാണ് നമ്മൾ ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് ചവിട്ടിത്തെറിപ്പിക്കപ്പെടാമെന്ന് അറിയുന്നില്ല. നമ്മുടെ കർമ്മഫലങ്ങളാണ്. ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, ഓക്കെ, വെരി ഗുഡ്. ആ സ്വാതന്ത്ര്യം നമുക്ക് ഉപയോഗിക്കാം, വളരെ നല്ലത്. പക്ഷെ എന്താണ്, ഈ സ്വാതന്ത്ര്യം ലിമിറ്റഡ് ആണ്. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യമുള്ളൂ. ഭഗവാനെ മറന്ന് കഴിഞ്ഞിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ പിന്നെന്താണ്, നമ്മളെ ജീവിതം അതേപോലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കർമ്മഫലം നമ്മളെ റെഡിയാക്കിയിരിക്കണേ. അടുത്ത ജന്മം അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. ചിലപ്പോ ഈ ജന്മത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റും, ചിലപ്പോൾ ഈ ജന്മത്തിൽ തീർന്നിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ പോകും. അത് പ്ലസ് ആയാലും മൈനസ് ആണെങ്കിലും. മനുഷ്യ ജീവിതം ഭൗതിക മാലിന്യങ്ങൾ അതിജീവിക്കാനുള്ളതാണ്. ഭൗതിക വിജ്ഞാനത്തിന്റെ പുരോഗതിയുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കുടുക്കിൽപ്പെട്ടു പോവുകയാണ് മനുഷ്യൻ. ഈ മഹാബിദത്തിൽ നിന്ന് അവന് മോചനമില്ല. അപ്പൊ പറയണാണ്, ജനറൽ ആയിട്ട് പറയുമ്പോ ഒരിക്കലും നമ്മളെ മനുഷ്യ ജീവിതം കിട്ടിയിട്ടുള്ള 84 ലക്ഷം തരം, 84 ലക്ഷം തരം ജീവജാലങ്ങൾ. അപ്പൊ ആ ജീവജാലങ്ങളിൽ നിന്ന് നമ്മള് രക്ഷപ്പെട്ടിട്ടാണ് ഈ എല്ലാ കർമ്മചക്രങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. പിന്നെ കുറച്ചുള്ള ഈ മാലിന്യങ്ങൾ, ഭൗതിക മാലിന്യങ്ങൾ അല്ലെങ്കിൽ കർമ്മഫലങ്ങൾ, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ വീണ്ടും ഈ മൃഗങ്ങളെ പോലെ ജീവിക്കാനുള്ളതല്ല. അതാണ് കൺസെപ്റ്റ്. പക്ഷെ എന്താണ്, നമുക്കത് പെട്ടെന്ന് ചെയ്യാനും പറ്റില്ല. അതാണ് അടുത്ത പ്രോബ്ലം. ഇതിന് രണ്ടിന്റെ ഇടയിൽ നിൽക്കണാണ്. നമ്മള് ധർമ്മസങ്കടത്തിൽ പെടാന്നറിയില്ലേ, അങ്ങോട്ട് നോക്കുമ്പോ അതാണ് ശരി, ഇങ്ങോട്ട് നോക്കുമ്പോ ഇതാണ് ശരി എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് ഗുരുക്കന്മാർക്ക് പറഞ്ഞ അങ്ങോട്ട് അതല്ല ശരി, ഇതാണ് ശരി എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. ആ ശരിയിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ ഈ ഭൗതിക മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞ ഭൗതിക മാലിന്യങ്ങൾ അതിജീവിക്കാനുള്ളതാണ്. നിങ്ങളത് ഇതിലാണ്, ഏത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറയാം. ഹരേഷ്ണ
മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്തി സുധോദയത്തിൽ മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹഭവനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് അത് സെയിം തന്നെ. ഭഗവാൻ, അങ്ങയുടെ പാതാരവിന്ദങ്ങൾ ഭക്തിയുടെ സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരണമേ എന്നാണ് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഒരു ഭക്തൻ ഏത് സമയത്തും, പ്രഹ്ലാദ് മഹാരാജ് അത്ര വലിയ ഭക്തനാണ് നമുക്കറിയാം, എന്നിട്ടും ഭക്തൻ പ്രാർത്ഥിക്കുന്നത് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയണമെന്ന്. കുന്തിദേവിയുടെ കഥ നമുക്കറിയാലോ. കുന്തിദേവിക്ക് നമുക്ക് ഇത്രയും ഭഗവാൻ ഭക്തന്റെ ആ പൊസിഷൻ കൊടുക്കണം, ഭക്തരെ പൊസിഷൻ കൊടുക്കാൻ കാരണം കുന്തിദേവി എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭഗവാനെ കാണാനാണ്, ഭഗവാനെ സ്മരിക്കാനാണ് ഏത് സമയം ആഗ്രഹിക്കുന്നത്. അതാണ് എനിക്ക് വീണ്ടും യുദ്ധമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ദുഃഖങ്ങളെല്ലാം മാറുന്നു. പക്ഷെ കുന്തിദേവി പറഞ്ഞു എനിക്ക് ദുഃഖങ്ങൾ തരൂ എന്ന് പറയുന്നത്. കാരണം ദുഃഖങ്ങളിൽ കൂടെ എനിക്ക് അങ്ങനെ സ്മരിക്കാൻ കഴിയുമല്ലോ എന്നാ പറയുന്നത്. അതാണ് ഒരു ഭക്തന്റെ അവസ്ഥ. അവന് ദുഃഖമല്ല, ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്ന അന്നാഭിലാഷത ശൂന്യം, എല്ലാ അഭിലാഷങ്ങളും, ഒരു അഭിലാഷങ്ങളും ഇല്ലാതെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്. അതാണ് പറഞ്ഞത്. അതിനുവേണ്ടി ഏത് മാർഗവും നമുക്ക് ഉപയോഗിക്കാം. ഭക്തിയുത കൃഷ്ണ ഭക്തിബോധത്തോടെ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് മറ്റു പ്രവൃത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളെ കൃഷ്ണഭക്തി സിദ്ധിക്കുന്ന ഒരു തുല്യ ആനന്ദത്തിന് എത്രയോ താഴെയാണ്. ലഭിക്കുന്ന സുഖം അതീന്ദ്രവും അളവറ്റതുമാണ്. ഇതേപോലെ ദിവ്യാനന്ദം മറ്റൊന്നിനും കിട്ടില്ല. അപ്പൊ കൃഷ്ണബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം വേറൊന്നിൽ നിന്നും കിട്ടില്ല എന്ന് പറഞ്ഞു തരാണ്. കാരണം അത് ഒരു സമുദ്രമാണെങ്കിൽ സമുദ്രത്തിന്റെ ഒരു തുള്ളി മാത്രം നമ്മൾ അനുഭവിച്ചാൽ തന്നെ അതിന്റെ ആനന്ദം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്നാണ് പറഞ്ഞത്. ദിവ്യമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത്. ഭക്തിയുത സേവനം നടത്തുന്ന ആൾക്ക് മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സമൃദ്ധി, എന്തിന് മോശം പോലും പകരം തരുന്ന മറ്റ് സ്ഥിതികളെ ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും. അപ്പൊ അതാണ് ഭക്തിയിലേക്ക് നമ്മൾ ഭക്തി കണ്ടിട്ടുള്ളത് ജനറൽ ആയിട്ടുള്ള നമ്മളെ വ്യൂവിൽ എന്താണ്, നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഭഗവാനെ വിളിക്കുന്നത് അല്ലെ, ജനറൽ ആയിട്ട്. പക്ഷെ ഒരു ഭക്തനാവുമ്പോൾ അത് പോട്ടെ, ഭക്തി എന്താണ് ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ മാത്രമല്ല, എന്താ പറഞ്ഞത്, മോശം പോലും, മോശം കിട്ടിയാൽ തന്നെ ഭഗവാന്റെ അടുത്ത് പോകണം, ഭഗവാന്റെ ലോകത്ത് പോകണം, ഇതൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ സിദ്ധികള്, 8 സിദ്ധികള്, നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഒരു ഗ്രഹം തന്നെ സൃഷ്ടിക്കാം, അങ്ങനത്തെ ഒക്കെ അവസ്ഥ, അതൊക്കെ സിദ്ധികൾ എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം ഇതിൽ നിന്ന്, ഈ സിദ്ധികളൊക്കെ ഉള്ളതാണ്, നമ്മുടെ പുരാണങ്ങൾ അനുസരിച്ച് സിദ്ധികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് പുരാണങ്ങളിലും ഇതിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഈ സിദ്ധികളും ഇതൊക്കെ ഉള്ള കാര്യമാണ്, അത് ഇല്ലാത്തതല്ല. നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കണതേ ശരിയും, അങ്ങനെയില്ല, നമ്മൾ വിചാരിക്കാത്തതും ശരിയുണ്ട്, പലതരങ്ങൾ. ഇപ്പൊ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, എന്നെ എന്താ പറയണ, ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരെ ലോകത്ത് പോകും. അതേപോലെ തന്നെ ഭൂതപ്രേത പിശാചികളെ ആരാധിക്കുന്നവർ അവരുടെ ലോകത്തിലേക്ക് പോകും അല്ലെ. അതേപോലെ തന്നെ എന്നെ ആരാധിക്കുന്നവർ എന്റെ കൂടെ ജീവിക്കും അല്ലെ. അപ്പൊ അവിടെ ജനന മരണങ്ങളില്ല അല്ലെ. ബാക്കി എല്ലാവർക്കും അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് നമ്മൾ ആ ഒരു പോയിന്റ് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലായി. ഭഗവത് വിശ്വസിക്കുന്ന, ഭഗവാനെ വിശ്വസിക്കുന്ന, നമ്മളെ ഗ്രന്ഥങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തി, അതാണ് ശ്രുതി, നമ്മളത് വിശ്വസിക്കണം എന്ന് പറയുന്നത്. അത് ക്ലിയർ ആയിട്ട് പ്രഭുസ്വാമി നല്ല രീതിയിൽ തന്നെ, അച്ഛൻ ആരാണെന്ന് അമ്മയോട് ചോദിക്കണ പോലെ അല്ലെ. അമ്മ മാത്രം പറഞ്ഞാൽ അത് ഫൈനലാണ്. അമ്മയെ പോലെയാണ് വേദങ്ങളെ കണക്കാക്കേണ്ടത്. അതായത് അമ്മ പറഞ്ഞത് ഫൈനലാണ്. അപ്പൊ ഭഗവാൻ പറയാണ് എന്താ, ഇതാണ് സത്യം. ദേവന്മാരെ ആരാധിക്കുന്ന ദേവന്മാരെ ലോകമുണ്ട്, അവിടേക്ക് പോകും. പൃഥുക്കളെ ആരാധിക്കുന്ന പൃഥുക്കൾക്കുള്ള ലോകമുണ്ട്, അവിടേക്ക് പോകും. ഭൂതപ്രേത പിശാചികളെ ആരാധിക്കുന്നവർക്ക് അവർക്ക് ലോകമുണ്ട്, അവിടെ പോകും. എന്നെ ആരാധിക്കുന്നവർക്ക് പോണ്ടാണ്ട, എന്റെ കൂടെ തന്നെ ജീവിക്കും. മനസ്സിലായ? അപ്പൊ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരുണ്ട് എന്ന് പ്രഭാസ്വാമി വിവർത്തനത്തിൽ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ ഈ പ്രേതങ്ങളെ ആരാധിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇമേജ് ചെയ്യാൻ പറ്റാത്ത വിശ്വാസങ്ങൾ പരന്നു കിടക്കുന്നുണ്ട്. അപ്പൊ അതിലൊന്നും നമ്മൾ കണക്ട് ചെയ്യാതെ നമ്മള് ഈ തമോ രജ ഗുണത്തിൽ നിന്ന് സാത്യ ഗുണത്തിലേക്ക് വന്ന് സാത്യത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്ക് കടക്കണം. ഇതാണ് ലക്ഷ്യം. അപ്പൊ അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രജോ ഗുണത്തിനനുസരിച്ച്, ആ തോപ ഗുണത്തിനനുസരിച്ച് അവർ ചെയ്യുന്നത് ശരിയാണ്. അവർ തമോ ഗുണത്തിലുള്ള വ്യക്തികളായിരിക്കും പ്രേതോ പിശാച് ഉപാസനകളൊക്കെ നടത്തുന്നത്. അവരെ സൈഡിൽ അവർ ചെയ്യണം. അവർ അത്രയും താഴ്ന്ന ലെവലിലാണ് അവരത് ചെയ്യണം. നമ്മൾ ഉയരും തോറും ഇതൊക്കെ വിട്ട് നമ്മൾ ഉയരണം.
അതാണ് പ്രത്യേകത. അപ്പൊ അതാണ് പറഞ്ഞത്, അങ്ങനെ ഉയരുമ്പോൾ എന്താണ്, ഉയർന്നുയർന്നു വരുമ്പോൾ ഈ ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തികൾക്ക് പിന്നെ ഭൗതിക ലോകത്തിന് ഭൗതിക സുഖ സൗകര്യങ്ങളോ മോശം പോലും, അതായത് ആത്മീയത തന്നെ ഏറ്റവും ടോപ്പ് ലെവലാണ്, സിദ്ധിനേലും മുകളിലാണ് ശരിക്കും മോശം. ആ മോശം പോലും ചവിട്ടിത്തെറിപ്പിക്കും എന്ന് പറയുന്നത് നാരദ പഞ്ചതന്ത്രം ഇപ്രകാരം പറയുന്നു. ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച് കൈവരിച്ചാൽ അത് അനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിക സംവർത്തനത്തിൽ നിന്നോ 5 തരം മുക്തിയിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. കുറച്ചെങ്കിലും പറയില്ല, കുറച്ചെങ്കിലും സ്വല്പം അഭ്യസ്തരായതോ മഹത്വഭായ എന്ന് പറഞ്ഞ പോലെ കുറച്ചെങ്കിലും ഭഗവാനെ പറ്റി കുറച്ചെങ്കിലും നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം നമ്മ മറന്നാലും ഭഗവാൻ ഓർമ്മയുണ്ടാവും. അതാണ് പറഞ്ഞത്. ചൈതന്യ ചരിതാമൃതം ഞാൻ ഇതൊക്കെ ഇന്നലെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ. ഹരേഷ്ണ ഇല്ല പ്രഭു, ഇത് പറയുന്നില്ല. പറഞ്ഞിട്ടില്ല അല്ലേ? ഇല്ല പറഞ്ഞിട്ടില്ല. ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ കിട്ടാതെ വന്നത്. ചൈതന്യ ചരിതാമൃതത്തിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ ഭക്തന് ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന്റെ ഭക്തിയുത സേവനത്തിന് വിധാനത്തില് എത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെ സാധ്യമല്ല. അപ്പൊ നമുക്ക് ഗുരു, സാധു, ശാസ്ത്ര, ഈ 3 കാര്യങ്ങളാണ് നമുക്ക് ഭക്തിയിലേക്ക് കടക്കേണ്ടത്. അപ്പൊ ശാസ്ത്രം നമുക്ക് വേണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഗുരു, സാധു, ശാസ്ത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ ഗുരു അല്ലേ? നമുക്ക് ശാസ്ത്രം ഉണ്ടെങ്കിലും നമുക്കത് വായിക്കാൻ അറിഞ്ഞില്ല നമുക്ക് കാര്യമില്ല, ശാസ്ത്രം അവിടെ ഇരിക്കും അല്ലേ? അപ്പൊ അതില് ഗുരു നമുക്ക് എങ്ങനെയാണ് നമുക്ക് പഠിച്ചത് ഒരു വഴികാട്ടി നമുക്ക് മസ്റ്റാണ്. എന്തൊരു കാര്യത്തിന് ഭൗതികതയിലാണെങ്കിലും അല്ലേ, നമ്മൾ വിദ്യാഭ്യാസം നേടണമെങ്കിൽ ടീച്ചറെ അടുത്ത് പോകണം, ടീച്ചറൊന്ന് പറഞ്ഞു തരാം. സയൻസ് ടീച്ചർ ആണെങ്കിൽ സയൻസ് പഠിക്കണമെങ്കിൽ സയൻസിന്റെ ടീച്ചറെ അടുത്ത് പോകണം, മാത്സ് പഠിക്കണമെങ്കിൽ മാത്സിന്റെ ടീച്ചറെ അടുത്ത് പോകണം. അതേപോലെ തന്നെ ആത്മീയത പഠിക്കണമെങ്കിൽ ആത്മീയത അറിഞ്ഞ വ്യക്തി, അവരെയാണ് നമുക്ക് ഗുരുക്കന്മാരെന്ന് പറയണം. ആചാര്യന്മാർ, ആചരിക്കുന്നവർ, അത് പഠിച്ചാൽ മാത്രം പോലെ ആചരിക്കുന്നവരെയാണ് ആചാര്യന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാരെന്ന് പറയുന്നത്. നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. 3 കാര്യമാണ്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവണം ഭഗവാനില്, ശാസ്ത്രങ്ങളിൽ നൈപുണ്യം അതുണ്ടായിരിക്കണം. 3-മത്തെന്ന് പറയുന്നത് ആ പരമ്പര, കണക്ട്, എപ്പോഴും ആ പരമ്പരനെ വിശ്വസിച്ച്, കാരണം അത് പരമ്പര വഴിയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇഷ്ടത്തിന് കൂട്ടിച്ച് നമുക്ക് കുറച്ചൊക്കെ അറിവ് കിട്ടി എന്നാൽ കുറച്ച് ആഡ് ചെയ്യാം, അതിങ്ങനെ ആയിരിക്കും. ഊഹാഭാവങ്ങളൊന്നും ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ശാസ്ത്രം തെറ്റിക്കത്. ഭഗവാൻ ഗോവർദ്ധനഗിരി ഉയർത്തി എന്ന് പറഞ്ഞ ഉയർത്തി, ഫിനിഷ്. അത് നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? ഫിനിഷ്. അത് ഇന്ന കാരണം കൊണ്ടാണ്. സയൻസ് ഇതൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. സയൻസിന്റെ വഴി, ഭക്തിയുടെ വഴി. സയൻസ് വെച്ച് നമുക്ക് ചെയ്യാനേ പറ്റില്ല. ഭഗവാൻ അകത്തുണ്ട്, ഭഗവാൻ പുറത്തുണ്ട്. സയൻസ് വെച്ച് പറ്റുമോ? ഇല്ല. ഞാൻ ക്ഷയങ്ങൾക്കും അക്ഷയങ്ങൾക്കും അപ്പുറമാണ്. പറ്റുമോ നമുക്ക്? നമ്മളൊരു വസ്തു ഒന്നിനെ നശിക്കും അല്ലെങ്കിൽ നശിക്കാതിരിക്കും, അതിന്റെ അപ്പുറത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, അതാണ് ഭഗവാൻ. അപ്പൊ ഗുരുവിന്റെയും ഭഗവാന്റെയും അനുഗ്രഹമില്ലാതെ ഈ ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് ഇത് പറഞ്ഞ കാര്യത്തിന് കുറച്ച് ചില സ്ലൈഡിൽ ഇതിൽ റിപ്പീറ്റ് ആയിട്ടുണ്ട്. ഹരേഷ്ണ. ഓക്കെ. ശ്രീമദ് ഭാഗവതത്തിൽ നാരദൻ, ഭാഗവതത്തിലെ കോട്ടിങ്ങാ പറയുന്നത്, യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, രാജൻ മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവകാര്യങ്ങൾക്ക് ഉപദേശകൻ. അങ്ങ് ആരാധിക്കുന്ന ഒരേ ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അദ്ദേഹം സന്ദേശവാഹനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ. ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇക്കാര്യങ്ങളൊക്കെ മറ്റുള്ളവര് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ്. അപ്പൊ പറഞ്ഞ, അതായത് ഭഗവാന്റെ മഹിമ നാരദൻ പറയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഭഗവാൻ എന്താണെന്ന് ശരിക്കും യുധിഷ്ഠിരർക്കോ പാണ്ഡവർക്ക് അറിയില്ല. പക്ഷെ നാരദന് അറിയാം ശരിക്കും. അതായത് ഭഗവാൻ പരമദിവ്യത്വം പുരുഷൻ എന്ന് അറിയാന്നല്ലാതെ ശരിക്കും ഭഗവാന്റെ ശക്തി എന്താണെന്ന് ആർക്കറിയില്ല, പാണ്ഡവർക്ക് അറിയില്ല. അതാണ് അർജുനൻ വിശ്വരൂപം ഭഗവാൻ കാണിക്കുന്ന സമയത്ത് ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ ഞാൻ ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, എന്നോട് അർജുനൻ പറയുന്നു അല്ലെ? ഓർമ്മയില്ല? അത് പറയുന്നുണ്ട്, വിശ്വരൂപത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അവര് ഭഗവാനെ കാണുന്നുണ്ട്, ഭഗവാൻ പരമദിവ്യത്വ പുരുഷൻ എന്നൊക്കെ അറിയാം. പക്ഷെ ഭഗവാന്റെ ശക്തി എന്താണെന്ന് അവർക്ക് അറിയില്ല. പക്ഷെ ഭഗവാന്റെ ശക്തി എന്താണെന്ന് നാരദന് അറിയാം, മുഴുവനായിട്ടില്ലെങ്കിലും. അപ്പൊ അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്
മറ്റുള്ളവർക്ക് സാധാരണക്കാർക്ക് അത് സ്വപ്നം കാണാൻ. അപ്പൊ ഭഗവാനിൽ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നമ്മൾ തന്നെ അറിയണില്ല. കാരണം ഭഗവാൻ ഏത് സമയത്തും ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് പല കാര്യങ്ങളും അറിയാം. അർജുൻ കുന്തി എന്താ പറയണത്, ഭീഷ്മോപദേശം അതില് ഭാഗവതത്തില് പോയിന്റ്സുകൾ പറഞ്ഞു വരുന്നുണ്ട്. കാരണം ഭഗവാന് ഭീഷ്മര് അമ്പ് ചെയ്യുമല്ലോ, അമ്പ് ചെയ്യുന്ന സമയത്ത് അമ്പുകളുടെ പല ഭാഗങ്ങളും ഭഗവാന്റെ മേത്തും കൊള്ളുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ മേത്തുനിന്ന് ചോരകളൊക്കെ വരുന്നുണ്ട്. അത് ഭഗവാൻ ഒരു അലങ്കാരാണ്. കാരണം അതെന്താണ് അലങ്കാരായത്? അതായത് ഭീഷ്മദേവൻ ചെയ്യുന്ന അമ്പുകളില് ഭഗവാന്റെ മേത്തും അമ്പുകൾ കൊള്ളുന്നുണ്ട്. അങ്ങനെ അതിന് ചോര പൊടിയുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് ഭാഗവതത്തില് ഭീഷ്മദേവര് പറയുന്നുണ്ട്. അപ്പൊ ഭീഷ്മദേവര് അത് പറയുമ്പോള് ഭീഷ്മദേവര് പറയുന്ന രീതി ഇത്തിരി വ്യത്യാസമാണ്. അത് ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നു. അതെന്താണ് ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള കാരണം? ഭക്തനായതുകൊണ്ട്. അത് തന്നെ. അപ്പൊ ഭീഷ്മദേവൻ അത്രയും വലിയൊരു ഭക്തനായത് കാരണം താൻ ഭക്തൻ ചെയ്യണം. ചെറിയ കുട്ടികൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്യുമല്ലോ, ചെറിയ കുട്ടികൾ അല്ലെ, നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് അതിൽ ആനന്ദമാണ് ലഭിക്കുക അല്ലെ. എന്നത് പറഞ്ഞാൽ ഭഗവാൻ ആ ഭക്തന് വേണ്ടി ഭക്തന്റെ ആ വീരരസം ആനന്ദിക്കാണ് ശരിക്കും ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ അപ്പൊ നാരദൻ പറയാണ്, കാരണം നിങ്ങൾ വിചാരിക്കുന്നതല്ല ഭഗവാൻ. കാരണം കൽപ്പനകള് അർജുനൻ പറഞ്ഞ് യുദ്ധക്കളത്തിൽ കൊണ്ടു നിർത്തൂ എന്ന് പറഞ്ഞ് കൽപ്പിക്കുകയാണ് ശരിക്കും. അവിടെ കൊണ്ടു നിർത്താണ്. കൽപ്പനകളടക്കം കേൾക്കാൻ വേണ്ടി ഒരു ഭക്തന്റെ കൽപ്പനകൾ കേൾക്കുന്നതിനും ഭഗവാൻ എപ്പോഴും കാത്തിരിക്കുക. അതല്ലേ പ്രഹ്ലാദ് മഹാരാജ് തൂണിൽ നിന്ന് വരാറിഞ്ഞ് തൂണിൽ നിന്ന് ഇറങ്ങി വന്നു. അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ അത് പറയാണ്. അപ്പൊ നമുക്കറിയില്ല ഭഗവാന്റെ ശക്തി. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴേ ആനന്ദമുണ്ടല്ലോ, അതിന് കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവന മഹാസാഗരത്തിന്റെ ഒരു തുള്ളി ലഭിക്കുന്ന അതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയും. അതായത് ഭഗവാൻ സാക്ഷാത്കാരത്തിൽ നിന്ന് കിട്ടുന്ന ആ ആനന്ദം എന്ന് പറഞ്ഞത് ബ്രഹ്മസാക്ഷാത്കാരത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തെ ഇൻഡു 1 കോടി, അത് എന്താണ്? ഭക്തി എന്നുള്ള സാഗരത്തിന്റെ ഒരു തുള്ളി പോലും ആവില്ല. അപ്പൊ ആ ഡിഫറൻസ് ആണ്. നമ്മള് ഭൗതിക സുഖം, 3 സുഖങ്ങൾ പറഞ്ഞു. ഭൗതിക സുഖം എന്ന് പറഞ്ഞ അടുത്ത ലെവലല്ല. ഭൗതിക സുഖം ഭൂമി ഉണ്ടെങ്കിൽ ബ്രഹ്മസുഖം ആകാശം. ബ്രഹ്മസുഖം ആകാശാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ? ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞെങ്കിൽ ഭഗവാൻ ആനന്ദം എന്ന് പറഞ്ഞത് അത് നമുക്ക് വേണമെങ്കിൽ പറയാം പ്രപഞ്ചാണെന്ന് പറയാം. മീൻസ് നമുക്ക് ഇമേജ് ചെയ്യണേലും അപ്പുറത്ത് ഇൻഫിനിറ്റ് അല്ലെ, ഇമേജ് ചെയ്യുന്നതിന് അപ്പുറത്താണ്. അത്രയും ഡിഫറൻസ് ഉണ്ട് സ്റ്റെപ്പുകൾ തമ്മിൽ. ഫസ്റ്റ് ഭൗതിക സുഖം ഒരു ചെറിയ ലെവലാണ്. അതിന്റെ ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഒരു സുഖമാണ് ബ്രഹ്മസുഖം. ആ ബ്രഹ്മസുഖിനേലും കമ്പയർ ചെയ്യുമ്പോ അത് ഇമേജ് ചെയ്യാൻ പറ്റും. അത്രയും ദൂരത്തിലാണ് ഏതാണ് ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ചെറുതല്ല. അത് കാരണം കൊണ്ടാണ് അതിനു വേണ്ടി എല്ലാവരും പ്രയത്നിക്കുന്നത്. ഏറ്റവും കൂടുതൽ സന്തോഷത്തിന് വേണ്ടിയാണല്ല നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുക. അപ്പൊ ഹരിഭക്തി ശുദ്ധായിട്ട് നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ് മഹാരാജ പറയുന്നു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യം ഞാൻ സർവശാസ്ത്രീയ അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കാലിക്കുളമ്പിൽ പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പോലെയാണ്. കാലിയിലെ കുളമ്പ് അല്ലെ, പശുക്കൾ നടക്കുമ്പോ നടക്കുമ്പോ ചെറിയൊരു കുഴി ഉണ്ടാവും അല്ലെ, ആ കുഴിയിലെ വെള്ളം മാത്രം പോലെയാണ്. അത്രയും സമുദ്രത്തിലെ അത്രയും കമ്പയർ ചെയ്തിരിക്കുകയാണ് ശരിക്കും അയ ബ്രഹ്മാനന്ദവും അതുപോലെ ഭഗവാൻ സാക്ഷാത്കാരവും തമ്മിലുള്ള ആ ഡിഫറൻസ്. ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കും, അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണൻ ആകർഷിക്കുന്നു. അപ്പൊ എന്താണ്? ഭക്തിയുത സേവനം കൃഷ്ണനെ പോലെ ആകർഷിക്കുന്നു. അതാണ് ഭക്തി എവിടെയൊക്കെ ഉണ്ട് അവിടെ ഭഗവാൻ എത്തുന്നു പറയുന്നത്. അത് ഭഗവാനെ ആകർഷിക്കാണ്. ഭഗവാൻ എന്നാണ് എല്ലാവരും ആകർഷിക്കുകയാണ്. ഇത് തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്. അതാണ് ഭക്തന്റെ ഉള്ളിൽ ഭഗവാനും ഭഗവാന്റെ ഉള്ളിൽ ഭക്തൻ എന്ന് പറഞ്ഞതിന്റെ കാര്യം. ഭക്തി എവിടെയുണ്ടോ അവിടെ ഭഗവാൻ ഉണ്ടോ. അതിന് നമ്മള് പറയില്ലേ, രാമനാമം ജപിക്കണത് ശ്രീരാമസ്വാമി രാമനാമം ജപിക്കുമ്പോ നമ്മൾ രാമനാമം ജപിച്ചാല് അവിടെ എന്താണ്?
അവിടെ ഹനുമാൻ സ്വാമി ഉണ്ടാവും എന്ന് പറയും അല്ലേ? അപ്പൊ അത്രയും ഇമ്പോർട്ടൻറ്റ്, ഇതൊക്കെ കണക്റ്റഡ് ആണെന്നാ പറയുന്നത്. ഭക്തന് വേണ്ടി ഭഗവാൻ അവിടെ എത്തിയിരിക്കും, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ഭക്തൻ അവിടെ എത്തിയിരിക്കും. ഇതാണ് പ്രത്യേകത. രണ്ടും കണക്റ്റഡ് ആണ്, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഭക്തൻ അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനം ഭഗവാനെയും ഭഗവാൻ ഭക്തനെയും ആകർഷിച്ചു കൊണ്ടിരിക്കും. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുദ്ധ സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. രാധാറാണിയാണ് ശരിക്കും ഭക്തിയുദ്ധ സേവനം അല്ലെങ്കിൽ ഭക്തിയുടെ മൂർത്യന്യ ഭാവം എന്ന് പറഞ്ഞത് ആരാണ്? രാധാറാണിയെ. കൃഷ്ണനെ മദന മോഹനൻ എന്നാണ് പറയാം. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണതത്വം അദ്ദേഹത്തിനുണ്ടെന്നർത്ഥം. അപ്പൊ മദന മോഹനൻ, അപ്പൊ കാമദേവന്മാരുടെ 1000 കാമദേവന്മാരെ ആകർഷിക്കാനുള്ള ശക്തി ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ രാധാറാണിക്ക് അതിനും കൂടുതൽ ആകർഷണമുണ്ട്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവൾക്ക് കഴിയുന്നു. അതാണ് ഭക്തി. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാറാണി. അപ്പൊ അത് കൃഷ്ണനെ പോലും ആകർഷിക്കാനുള്ള കഴിവ് രാധാറാണിക്കുണ്ട്, അല്ലെങ്കിൽ ഭക്തിക്കുണ്ട്. അതുകൊണ്ട് ഭക്തന്മാർ രാധാറാണിയെ മദന മോഹന മോഹിനി. അപ്പൊ അതുകൊണ്ടാണ് ഭക്തന്മാർ രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് പറയുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൻ. കാമദേവനാണ് എല്ലാവരും ആകർഷിക്കുക, പക്ഷെ കാമദേവനെ പോലും ആകർഷിക്കുന്നവൾ, അതാണ് കാമദേവന്മാരെ പോലും ആകർഷിക്കണം. അതായത് ഭഗവാനെ പോലും ആകർഷിക്കുന്നു. ഭഗവാൻ എല്ലാവരും ആകർഷിക്കും, ഈ ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ആര്? രാധാറാണി. അതാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞ ഭക്തി. രാധാറാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്തിയാണ്, ഭക്തിന്റെ ഏറ്റവും ടോപ്പ് പൊസിഷനാണ്. അപ്പൊ അതൊന്ന് പറഞ്ഞു. നമ്മൾ പറയാ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും അവിടെ രാധേ രാധേ എന്നാണ് പറയാ. കാരണം രാധ അതായത് ഭക്തിക്കാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വൃന്ദാവനത്തിലെ ഭക്തജനം ഭക്തിയുദ്ധ സേവനം പൂർണ്ണമായി നേടാൻ സ്വയം രാധയ്ക്കാണ് സമർപ്പിക്കുന്നത്, രാധാറാണിക്കാണ് സമർപ്പിക്കുന്നത്. ഭക്തിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാണ് രാധാറാണിയിൽ കൂടെ കണക്ട് ചെയ്യുന്നത്. അതാണ് എല്ലാ ആചാര്യന്മാരും ശരിക്കും ഉന്നത തലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ എപ്പോഴെന്താണ് രാധാറാണിയെ, അതായത് ഗോപികമാരെ ഒക്കെ പിന്തുടരുന്നത്. കാരണം ഭക്തിയുടെ മൂർധന്യ ഭാവം അതാണ് ആര്? രാധാറാണി. മഹാത്മാക്കളുടെ ദൈവിക പ്രകൃതിയെ അന്തശക്തിയുടെ സംരക്ഷണത്തിലാണ് ഭഗവത് എന്ന് പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലെ മഹാത്മാക്കളൊക്കെ, നമ്മളല്ല മഹാത്മാക്കൾ എവിടെയായിരിക്കും? അത് അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലായിരിക്കും. നമ്മള് ബദ്ധാത്മാക്കളാണ്, മറ്റേത് മുക്താത്മാക്കളാണ്. മുക്താത്മാക്കൾ എപ്പോഴും അന്തരംഗ ശക്തിയായ, അതാണ് ഭഗവാന്റെ ശക്തി പറയുമ്പോ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തരശക്തി എന്ന് പറയുമ്പോ നമ്മൾ പരിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ മുക്താവസ്ഥയില് നമ്മള് രാധാറാണിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്, സംരക്ഷണത്തിലാണ്. അല്ലാത്തടത്തോളം കാലം നമ്മൾ മായാ ശക്തിയുടെ അല്ലെങ്കിൽ ദുർഗദേവിയുടെ അല്ലെങ്കിൽ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ്. അങ്ങനെ കൃഷ്ണൻ അന്തരംഗ ശക്തിയുടെ നേരിട്ടോട് നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുദ്ധ സേവനം കൃഷ്ണനെ പോലെ ആകർഷിക്കുന്നു. അപ്പൊ എന്താണ്? അത് കാരണം കൊണ്ടാണ്. കാരണം അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുദ്ധ സേവനം കൃഷ്ണനെ പോലെ ആകർഷിക്കും. അപ്പൊ എന്താണ്? ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞത് രാധാറാണിയാണ്. അപ്പൊ എന്താണ്? രാധാറാണി എന്ന് പറഞ്ഞത് ഭഗവാൻ ആകർഷിക്കുന്നവനാണ്, ഭഗവാൻ ആകർഷിക്കുന്നവളാണ് അല്ലെ, മദന മോഹന മോഹിനി. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭക്തി എന്ന് പറയുമ്പോൾ അതെന്താണ്? ഭഗവാൻ ആകർഷിക്കും എന്ന് പറയുന്നത്. കാരണം ഭഗവാനെ ഏറ്റവും ആകർഷണം ആരാണ്? രാധാറാണിയാണ്. രാധാറാണി എന്ന് പറഞ്ഞ എന്താണ്? ഭക്തിയുടെ മൂർത്തിന്റെ ഭാവം. അപ്പൊ നമ്മൾ ഭക്തി ചെയ്താല് രാധാറാണിയിലെ സെക്ഷനിലേക്ക് കടക്കും. അപ്പൊ രാധാറാണിയിലെ സെക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭഗവാൻ ആകർഷിക്കും. ഇതാണ് അതിന്റെ ഒരു ലോജിക്ക്, ഒരു കാൽക്കുലേഷൻ വരുന്നത്. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയുടെ ഒരു സഹോദരനായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ന കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്ത് എന്നൊക്കെ കാട്ടി ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിന് ശ്രേഷ്ഠമാണ് അങ്ങ്. ഞാൻ പറഞ്ഞില്ലേ, അർജുനൻ സഖ്യരസത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്. ആ അർജുനന് പോലും ഭഗവാൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ എന്നിട്ടാണ് ആ സമയത്ത് വിശ്വരൂപം കാണിക്കുമ്പോ എന്റെ തെറ്റുകളൊന്നും ക്ഷമിക്കണേ, കാരണം ഭഗവാൻ ഇതാണെന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി എനിക്ക് ചിന്തിക്കണതിൽ അപ്പുറത്താണെന്ന് അർജുനന് അപ്പോഴാണ് മനസ്സിലാവുന്നത്.
അതാണ് നാരദൻ ആദ്യം പറഞ്ഞത്. കാരണം നിങ്ങൾ എത്ര ഭാഗ്യവന്മാരാണ്, സ്വപ്നത്തിൽ പോലും മറ്റുള്ളവർക്ക് ചിന്തിക്കാനേ പറ്റി കഴിയില്ല. സ്വയം ഭഗവാൻ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. നിങ്ങളെ സേവകനായിട്ടും നിങ്ങൾ ഏത് കൽപ്പനയ്ക്കും കേൾക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നത്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും ശ്രേഷ്ഠർ വെച്ച് സർവ്വശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണ രാജിക സഹോദരന്മാരെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയിൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അവരുടെ സ്നേഹത്തിനും സൗഹാർദ്ദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുദ്ധ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണുള്ളതിന് തെളിവാണ്. അപ്പൊ ഭക്തിയുദ്ധ സേവനത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നു. സ്വയം ഭഗവാൻ തന്നെ പിടിച്ചു നിർത്തപ്പെടും അല്ലെ. ഭഗവാൻ വത്സരൂപ, ഭഗവാന് മാത്രം പ്രത്യേകത ഉള്ളൂ അല്ലെ. ഭഗവാനെ നമുക്ക് അച്ഛനാക്കാം, അമ്മയാക്കാം, മകനാക്കാം, മകളാക്കാം, ഭർത്താവാക്കാം. എല്ലാ ചോയ്സും ഉണ്ട്. ബാക്കി ഏത് ദേവതയ്ക്കും കിട്ടുന്നുണ്ടാവും. പരമശിവനെ നമ്മള് ചെറിയ കുട്ടിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും. പരമശിവന്റെ അച്ഛനായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല അല്ലെ. അതാണ് ഭഗവാന്റെ പ്രത്യേകത പറഞ്ഞു തരുന്നത്. അതാണ് ഭഗവാൻ ഏത് രൂപത്തിലും വേണമെങ്കിൽ നമുക്ക് ആരാധിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്, ശ്രീകൃഷ്ണൻ രാജാൻ കൂടെ അതിന് കാരണം അവരുടെ ഭക്തിയിൽ അദ്ദേഹം ആകർഷണമായത് തന്നെ, അവരുടെ സ്നേഹത്തിന് സൗഹൃദത്തിന്. അപ്പൊ സ്നേഹം, ശരിക്കും സ്നേഹ കൈമാറ്റമാണ് ഭഗവാനായിട്ട് ചെയ്യുന്നത്, പ്രേമഭക്തി. നമുക്ക് നിർത്താം. ഇതുകൊണ്ടൊന്ന് വായിച്ചു തീർക്കാം. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ട് ശ്രേഷ്ഠര് വെച്ച് ഇത് പറഞ്ഞു പോയിന്റ് സ്ലൈഡ്സിൽ കഴിഞ്ഞു. ഹരേഷ് കുഴപ്പമില്ല. ഹരേഷ്ണ, ഇത്തരം പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഹരേഷ്ണ? നാളെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ഭഗവാനാണ്. അപ്പൊ ഭഗവാനെയാണ് നമ്മൾ സേവിക്കേണ്ടത്. മറ്റുള്ളവരെ സേവിക്കേണ്ടെന്നല്ല എന്റെ അർത്ഥം. നമ്മൾ അങ്ങനെ തിരിച്ചു തരുത്, അയ്യോ ഞാൻ ഇനി കൃഷ്ണഭക്തനാണ്, ഞാൻ അങ്ങനൊന്നും അവസ്ഥയിൽ നമ്മളായിട്ടില്ല. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ചില വ്യക്തികളുണ്ട്. കാരണം നമ്മൾ ചെയ്യേണ്ടത് എവിടെ പോയാലും വളരെ സിമ്പിളായിട്ട് എനിക്ക് ഏത് ദേവനും പ്രാർത്ഥിക്കുമ്പോഴും ഭക്തി തരണേമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടി. ഭക്തിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് നമ്മളെല്ലാവരും. കൃഷ്ണ മാതാജി, ശാന്തദേവ മാതാജി വല്ലതും ചോദിച്ചാ? ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? വേറെ എന്തെങ്കിലും സംശയങ്ങള്? സ്പീഡ് കൂടുന്നുണ്ടോ, സ്പീഡ് കുറയുന്നുണ്ടോ, ക്ലാരിറ്റി കിട്ടുന്നുണ്ടോ, ഡിസ്കഷൻ കുറയുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അപ്പൊ ഞാൻ അതിനനുസരിച്ച് ചെയ്യാം. ഞാൻ നിങ്ങളെ പോലെ തന്നെയാണ് ഹരേഷ്ണ, വ്യത്യാസമില്ല. നമ്മള് ശരിക്കും പറഞ്ഞ സത്സംഗം അതാണ് ശരിക്കും പ്രഭാസ്വാമിയുടെ സ്വപ്നം. അത് തന്നെയാണ് ഭക്തന്മാരെ സംഘം, ഫിനിഷ്. അല്ലാണ്ട് വേറെ നമ്മൾ ജയിക്കാനോ അതുപോലെ തർക്കിക്കാനോ ജയിക്കാനോ ഒന്നല്ല, അറിയിക്കാനോ. ജയപരാജയമൊന്നുമില്ല. തർക്കിക്ക് ജയിച്ചിട്ട് നമുക്ക് ഇവിടെ കിട്ടാനില്ല. നമ്മൾ വലിയ സ്കോളർ ഒന്ന് കാണിച്ചിട്ട് ഇവിടെ ഒന്നും കിട്ടാനില്ല. സ്കോളർ ഇല്ലാന്ന് കാണിച്ചിട്ട് ഇവിടെ ഒന്നും കിട്ടാനില്ല. എല്ലാവർക്കും വേണ്ടത് ഭഗവാനെ എങ്ങനെ ആരാധിക്കാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാം. ഭഗവാന് ഒരു പുഷ്പം കൊടുക്കുമ്പോ ആ പുഷ്പം ഏത് പുഷ്പമാണ് കൊടുക്കേണ്ടത്, അങ്ങനത്തെ നമ്മൾ ചിന്തിക്കണം. നമ്മളെ ഭക്തന്മാരും എല്ലാവരും അടുത്ത ലെവൽ നമ്മള്. ഹരേഷ്ണ, ശാന്തദേവി മാതാജി എല്ലാം പറഞ്ഞോ? ഓക്കെ ഓക്കെ ഹരേഷ്ണ. അപ്പൊ നമ്മളെ ലക്ഷ്യം അത്രേ ഉള്ളൂ, ഭക്തന്മാരെ കൂടെ. അപ്പൊ പ്രഭാസ്വാമി പറഞ്ഞിട്ടുള്ളത് വളരെ സിമ്പിൾ ആണ്. എല്ലാവർക്കും ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പ്, എഞ്ചിനീയേഴ്സ് ഉണ്ടെങ്കിൽ എഞ്ചിനീയേഴ്സ്, പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ പൊളിറ്റിക്സ് പാർട്ടി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, അങ്ങനെ പല പാർട്ടീസ് ഉണ്ട് അല്ലെ. ഭക്തന്മാർക്ക് ഒരു ഗ്രൂപ്പ് വേണം. ഭക്തന്മാർക്ക് ഭഗവാനായിട്ട് സ്നേഹ കൈമാറ്റം ചെയ്യുന്നതിൽ എങ്ങനെയാണ്, ഏത് രീതിയിൽ ചെയ്യണം, ഏത് രീതി നല്ലത്. അപ്പൊ കാരണം എന്താ വെച്ചാൽ നമ്മ പറയുന്ന സംസാരങ്ങള് നമുക്ക് ഇഷ്ടപ്പെടും അല്ലെ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല അല്ലെ. നമ്മ ഭഗവാന് വെള്ളം കൊടുക്കുമ്പോ വെള്ളമാണോ, ഏത് ഗ്ലാസ്സിൽ കൊടുക്കണം, അത് സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുക്കണോ, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം സാധാരണ രീതിയിൽ. പുറമുള്ള ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വരും അല്ലേ. അതാണ് പ്രഭാസ്വാമി പറഞ്ഞത്, ഭക്തന്മാര് ഗ്രൂപ്പ്, ഭക്തന്മാര് സംസാരങ്ങൾ അവിടെ നിൽക്കും. അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം. ഫസ്റ്റ് അറിയാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞു കൊടുക്കാം. തർക്കിക്കാൻ വേണ്ട. ഓക്കെ, നമുക്ക് തർക്കിച്ചിട്ട് ജയിച്ചിട്ട് ഒരു കാര്യമില്ല. തർക്കിച്ച്
കഴിവുള്ളവരുണ്ട്. ആചാര്യ പരമ്പരയിൽ ഉയർന്ന ഉത്തമ അധികാരികൾ എന്നാണ് പഠിച്ചത്. ഉത്തമ അധികാരികൾ എന്നാണ് അവരെ പറയാ. അവർക്ക് ശാസ്ത്രത്തിന്റെ ആയ എല്ലാ കാര്യങ്ങളും അറിയാൻ ചെയ്യാ, പ്ലസ് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. അവർക്ക് അറിയാത്തവരെ അടക്കം, അതായത് നിരീശ്വരവാദികളെ അടക്കം ഈശ്വരവാദികളാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷെ നമ്മളെന്താണ്, നമ്മൾ ഒന്നിച്ചു വായോ ഭഗവാന് പ്രാർത്ഥിക്കുക എന്നുള്ള ലെവലിലേക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ഒന്നിച്ചു വാ, നമുക്ക് നമ്മളെ വിശ്വാസം തന്നെ 50-50 ആണ്. എന്തെങ്കിലും ഒരു ഇത് വരുമ്പോ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. നമ്മൾ തന്നെ ഉറച്ചിട്ടില്ല. അതാണ് നമ്മൾ കനിഷ്ക ലെവലുള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. ഹരേഷ്ണ, വേറെ എന്തെങ്കിലും സംശയങ്ങള്? അപ്പൊ ഇന്ന് എന്താ നമ്മളിപ്പോ സംസാരിച്ചത് മെയിൻ ആയിട്ട്? ഭക്തിയുഗ സേവനത്തിനെ പറ്റിയിട്ട്. ഭക്തിയുഗ സേവനത്തിനെ പറ്റിയിട്ടാണ് പോയിന്റ്സുകൾ നമ്മള് ഏതൊക്കെ പറഞ്ഞത്? 3 സുഖങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ? ഏതൊക്കെ സുഖം? ഭൗതികം, സുഖം, ബ്രഹ്മൈക്യ സുഖം, കൃഷ്ണാവബോധത്തിനുള്ള ആനന്ദം. ഓക്കെ, അങ്ങനെ 3 സുഖത്തിനെ പറ്റി പറഞ്ഞു. അതില് ബ്രഹ്മസുഖം എന്ന് പറഞ്ഞത് എന്താണ്? ഭൗതിക ബ്രഹ്മസുഖം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം അല്ല, അത് ആത്മീയ. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ നോക്കുന്ന സുഖമാണ്. നമ്മുടെ ഉള്ളിലുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ബ്രഹ്മം എന്നുള്ള ഒരു അവസ്ഥ. ശരിക്കും എന്ന് പറയുമ്പോ ബ്രഹ്മം എന്ന് പറയുമ്പോൾ പല രീതിയിൽ പറയും. നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോ പരബ്രഹ്മം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ പരബ്രഹ്മവും ബ്രഹ്മ സാക്ഷാത്കാരം തന്നെ വരും. അതായത് ഭഗവാന് രൂപമില്ല എന്നുള്ള ഒരു അവസ്ഥയില് ഭഗവാനെ നമ്മൾ സാക്ഷാത്കരിക്കുന്നു. അതൊക്കെ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ വരും. അത് നമ്മൾ ഉള്ളിലുള്ള പരമാത്മാവിനെ സാക്ഷാത്കരിച്ചാലും അല്ലെങ്കിൽ ഭഗവാനെ ഒഴിച്ച് ബാക്കിയുള്ള ശ്രീകൃഷ്ണ എന്നുള്ള കൺസെപ്റ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സാക്ഷാത്കാരങ്ങളും ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ വരും. പിന്നെ വേറെ എന്താ? അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതെ, ബ്രഹ്മസാക്ഷാത്കാരം തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആത്മാവ് എന്ന് പറയുമ്പോഴും ഭഗവാൻ സാക്ഷാത്കാരം, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. ആ ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോൾ ശരിക്കും പരമാത്മാവിന്റെ അംശം എന്നാണ്. ഈ പരമാത്മാവ് ഏത് രൂപത്തിലാണ്? വിഷ്ണു രൂപത്തിലാണ് അല്ലേ? ചതുർഭുജ രൂപത്തിലാണ്. അപ്പൊ ചതുർഭുജ രൂപത്തിലുള്ള സാക്ഷാത്കാരം എന്തോ അതൊക്കെ ബ്രഹ്മ സാക്ഷാത്കാരത്തിലേക്ക് എത്തുള്ളൂ, അല്ലെങ്കിൽ പരമാത്മാവ് സാക്ഷാത്കാരം വരെ എത്തുള്ളൂ. അതായത് ഭഗവാനെ ആ സമയത്തും ചതുർഭുജ രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. മാക്സിമം നമ്മൾ കാണും. അതാണ് നാരായണ എന്നുള്ള ഒരു കൺസെപ്റ്റ് വരുന്നത്. അതിന്റെ അപ്പുറത്താണ് ശ്യാമസുന്ദര രൂപം. ഭഗവാനൊരു രൂപമുണ്ട്. ആ രൂപം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ ദ്വിഭുജ രൂപമാണെന്നും ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാന്റെ വാസസ്ഥലം, അവിടെയാണ് നമുക്ക് പരിപൂർണമുള്ള ആനന്ദം ലഭിക്കുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുന്നത്. അങ്ങനെ ഓരോ ഘട്ടങ്ങൾ കടന്നത്. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതില് പരമാത്മാ സാക്ഷാത്കാരവും വരും. നമ്മൾ പറയുന്ന സാധനത്തിലും പരമാത്മാവ് സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം ഇതൊക്കെ ഈ കാറ്റഗറിയിൽ വരുന്നതാണ്. ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശരിക്കും ഭഗവാന്റെ രൂപം, അതായത് നമ്മൾ ഭഗവാനായിട്ട് മുഖാമുഖം നേരിട്ട് കണക്ട് ചെയ്യണം. അതാണ് ഭഗവാൻ സാക്ഷാത്കാരം ഏറ്റവും ടോപ്പ്. അവിടെയാണ് നമുക്ക് നമ്മുടെ ഭാവം നമുക്ക് കിട്ടും. അതായത് നമ്മളിങ്ങനെ 9 തലങ്ങൾ പറഞ്ഞില്ലേ, അതിന്റെ ഭാവം എന്നുള്ള അവസ്ഥ എത്തുന്ന പറഞ്ഞില്ലേ, നമ്മുടെ ശ്രദ്ധ, സാധു, സംഘ, ഭജന, ക്രിയ, രുചി ഇങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് ഭാവപ്രേമ ഗോപികമാരുടെ അല്ല ഭാവഭക്തിയിൽ എത്തുമ്പോ നമ്മുടെ പൊസിഷൻസ് നമുക്ക് മനസ്സിലാവും. നമ്മൾ അവിടെ നിന്ന് പോകുന്ന സമയത്ത് നമ്മൾ എന്തായിരുന്നു? നമ്മള് ദാസ്യഭാവത്തിലായിരുന്നോ, അല്ലെങ്കിൽ നമ്മള് ഗോപികമാരുടെ ഭാവത്തിലായിരുന്നോ? ഏത് ഭാവമാണെന്ന് ആ ഭാവം നമുക്ക് തിരിച്ചറിയും. അവിടെ നിന്ന് നമ്മൾ ആ ഭാവത്തിലേക്ക് കടക്കും. ഹരേഷ്ണ വേറെ എന്തെങ്കിലും സംശയം? ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് നിർത്താം. പിന്നെ പറഞ്ഞത് മദനമോഹനൻ, മദനമോഹിനി. അതെന്താ? അതെ. എന്താ പറയാ? കൃഷ്ണനെ ആകർഷിക്കുന്ന കഴിവുള്ളവരാണ് രാധാറാണി. മദനമോഹന മോഹിനി.
മദന മോഹന മോഹിനി എന്നാണ് രാധാറാണിനെ പറയുന്നത്. അതായത് ഭക്തി. ശരി, അപ്പൊ ഒന്ന് നിർത്താം നമുക്കപ്പ. നാളെ അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞില്ല, ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞു. ബുക്ക് വായിച്ചിട്ട് അതിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നി വിട്ടുപോയെന്ന് എന്തെങ്കിലും തോന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിരിക്കും, അതും പറഞ്ഞുതരാം. പ്ലസ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചകൽപരൂപേക്ഷ കൃപാസിന്ധ്യാപേക്ഷ പരിണാമഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ അനന്തകോടി വൈഷ്ണവഭക്തേഭ്യോ ജപവാദിപിതിഗുരുദേവ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.